Hi friends, welcome back to my channel Makeup with Sony. Appo innathe nammude video nu parayanathu oru vaadu peru ennodu request cheyda video aanu. Adu pole thanne സ്വന്തമായിട്ട് ബ്രൈഡൽ മേക്കപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അതല്ലെങ്കിൽ എൻഗേജ്മെൻറ്റ് മേക്കപ്പ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സാണ് ഇത് റിക്വസ്റ്റഡ് വീഡിയോ കൂടിയാണ് അപ്പോൾ നമുക്ക് അധികം ഒന്നും സംസാരിക്കേണ്ട പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്തേക്കുക ദെൻ ഇനി എന്തെങ്കിലും മേക്കപ്പ് ബ്യൂട്ടി റിലേറ്റഡ് ഡൗട്ട്സും മറ്റും ഉണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലോ മെയിലിലോ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ് ഞാൻ ഉറപ്പായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും ഇനി ഒരു കാര്യം പറഞ്ഞേക്കട്ടെ ഈ ഒരു വീഡിയോ ലോങ് വീഡിയോ ആണ് അത്യാവശ്യം ടിപ്സൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് അപ്പോൾ നോട്ട് ചെയ്തെടുക്കുന്നവർക്ക് നോട്ട് ചെയ്തെടുക്കാം ഒരു കുഴപ്പമില്ല അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ മാരേജ് നടക്കുന്ന മന്ത് ഏതാണ് എന്നുള്ള കംപ്ലീറ്റ് ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാവും ഉറപ്പല്ലേ ഉണ്ടാവും അപ്പോൾ അതേത് സീസണിൽ പെടുന്ന മാസമാണ് എന്നുള്ള കറക്റ്റ് ഐഡിയ എപ്പോഴും മനസ്സിൽ വച്ചേക്കുക അത് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ മാരേജ് നടക്കുന്നത് ഇപ്പോൾ മാർച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിലാണെന്നുണ്ടെങ്കിൽ നല്ല വെയിലാണ് നല്ല വെയിലുള്ള സമയമാണ് അപ്പോൾ നോർമൽ ഡ്രൈ കോമ്പിനേഷൻ ഓയിലി സ്കിൻ ഇതിലേത് സ്കിൻ ടൈപ്പിൽ പെടുന്നവരാണെങ്കിലും നമ്മുടെ ഫേസ് സാധാരണ ഓയിലി ആവുന്നതിനേക്കാൾ കുറച്ചുകൂടി അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിൽ ഉള്ള ഓയിലിനേക്കാൾ കുറച്ചധികം ഓയിൽ പ്രൊഡക്ഷൻ കൂടുതലായിരിക്കും അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഉപയോഗിക്കേണ്ട മേക്കപ്പ് പ്രോഡക്ട്സ് ഒരല്പം ഡിഫറെൻ്റ് ആയിരിക്കണം അപ്പോൾ കാര്യം മനസ്സിലായല്ലോ അപ്പോൾ സമ്മർ ടൈമിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും എക്സ്ട്രീംലി ഡ്യൂവി ഗ്ലോയി ആയിട്ടുള്ള ഫൗണ്ടേഷൻസോ അതല്ലാന്നുണ്ടെങ്കിൽ ഹൈ ഹെവിലി ആയിട്ട് നമ്മുടെ ഫേസിൽ സ്ട്രോബ് ക്രീംസും ഇല്യൂമിനേറ്റേഴ്സും ലിക്വിഡ് ഹൈലൈറ്റേഴ്സും ഒക്കെ കണ്ടമാനം നമ്മുടെ ഫേസിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന മേക്കപ്പ് നല്ല രീതിയിൽ ഒലിച്ചു പോകും അതുപോലെ തന്നെ വെയിലത്ത് നിൽക്കുമ്പോൾ ഭയങ്കര ഗ്രീസി ആയിട്ട് തോന്നും ഇവൻ നിങ്ങൾ ഡ്രൈ സ്കിൻ ആണെങ്കിലും അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ സമ്മർ ടൈമിൽ ഇവൻ എക്സ്ട്രീംലി ഡ്രൈ ആയിട്ടുള്ളൊരു വ്യക്തി എത്രയധികം വേർക്കുന്നുണ്ട് അല്ലെങ്കിൽ എത്രയധികം ഓയിലി ആവുന്നുണ്ട് എന്നുള്ളൊരു കൃത്യമായൊരു ബോധ്യം നമുക്കുണ്ടായിരിക്കണം അപ്പം അതനുസരിച്ചിട്ട് വേണം ഫൗണ്ടേഷൻ ചൂസ് ചെയ്യാൻ അപ്പോൾ നിങ്ങളൊരു ഡ്രൈ സ്കിൻ ആണെങ്കിലും ഓയിൽ സമ്മർ ടൈമിൽ ഒരല്പം ഓയിലി ആവുന്നുണ്ടെങ്കിൽ ഭയങ്കര ഡ്യൂവി ആയിട്ടുള്ള ഫൗണ്ടേഷൻസോ അതല്ലെങ്കിൽ ഭയങ്കര ക്രീമി ആയിട്ടുള്ള മോയ്സ്ചറൈസിങ് ക്രീംസോ നിങ്ങൾ ബേസിൽ യൂസ് ചെയ്യരുത് എപ്പോഴും ഒരു പൊടിക്ക് മാറ്റാക്കുന്ന രീതിയിലായിരിക്കണം ആ മേക്കപ്പ് ചെയ്യേണ്ടത് എന്നാൽ എക്സ്ട്രീംലി മാറ്റും ആക്കരുത് കാരണം ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് വളരെ പാച്ചി ആയിട്ട് പോകും അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഫസ്റ്റ് പോയിൻ്റ് നിങ്ങൾ യൂസ് ചെയ്യേണ്ട മോയ്സ്ചറൈസർ ഒരു ഒരു മീഡിയം തിക്നെസ്സിലുള്ള ക്രീമായിരിക്കണം ഒരു ഡ്രൈ സ്കിൻ പേഴ്സൺ യൂസ് ചെയ്യേണ്ടത് ഓയിലി സ്കിൻ ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈറ്റ് മോയ്സ്ചറൈസർ അല്ലെങ്കിൽ ജെൽ ബേസ്ഡ് മോയ്സ്ചറൈസർ ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത് അതുപോലെ തന്നെ ഓരോ സ്കിൻ ടൈപ്പുകാരും അതാത് സീസൺ അനുസരിച്ചുള്ള പ്രോഡക്റ്റ്സ് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക ഇനി അടുത്തതെന്ന് പറയുന്നത് ഇനി നിങ്ങളുടെ കല്യാണങ്ങൾ വരാൻ പോകുന്നത് നവംബർ ഡിസംബർ ജാനുവരി ഫസ്റ്റ് വീക്കിലൊക്കെ നടക്കാൻ പോകുന്ന മാരേജ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് മേക്കപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക അത് വളരെ തണുപ്പുള്ള സമയമാണ് അപ്പോൾ നോർമലി ഒരു ഓയിലി സ്കിൻ ആയിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ പോലും ഇപ്പോൾ എൻ്റെ സ്കിൻ ഓയിലി സ്കിന്നാണ് പക്ഷെ ആ ഒരു ടൈമിൽ ഒരല്പം കോമ്പിനേഷനായിട്ട് മാറും എൻ്റെ സ്കിൻ കാരണം ഈ ഒരു ഡ്രൈനെസ് കുറച്ച് എൻ്റെ സ്കിന്നിനും ബാധിക്കും പക്ഷെ ഞാൻ എന്ത് പറ്റും ഒരുപാട് ഡ്രൈ ആവത്തില്ല കുറച്ച് ഈ ഓയിലിനെസ്സൊക്കെ ഒന്ന് മാറും അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ആ ഒരു ടൈമിൽ എക്സ്ട്രീംലി മാറ്റ് ആയിട്ടുള്ളൊരു ഫൗണ്ടേഷൻ ഒരു ഓയിലി സ്കിൻ ആയിട്ടുള്ളവരോ അതല്ലാന്നുണ്ടെങ്കിൽ നോർമൽ കോമ്പിനേഷൻ സ്കിൻ ആയിട്ടുള്ളവരൊക്കെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും ഭയങ്കര വലിച്ചിലാകും മര്യാദയ്ക്ക് ഫൗണ്ടേഷനൊന്നും ബ്ലെൻഡ് ആകത്തില്ല ആ ഒരു ടൈമിൽ ഒരു സെമി മാറ്റ് ആയിട്ടുള്ള ഫൗണ്ടേഷൻസോ അല്ലെങ്കിൽ അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ചൊരു ഡ്യൂവി ആയിട്ടുള്ള ഫൗണ്ടേഷൻസോ യൂസ് ചെയ്യാം ഇനി എക്സ്ട്രീംലി ഡ്രൈ സ്കിൻ ആയിട്ടുള്ളവർ എന്ത് ചെയ്യണം നല്ല തിക്കായിട്ടുള്ളൊരു മോയ്സ്ചറൈസർ ആയിരിക്കണം എപ്പോഴും ബേസിൽ അപ്ലൈ ചെയ്യേണ്ടത് എന്നിട്ട് അതിൻ്റെ ടോപ്പ് ലെയർ മേക്കപ്പ് അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കുക അപ്പോൾ സീസൺ അനുസരിച്ചിട്ട് വേണം എപ്പോഴും മേക്കപ്പ് പ്രോഡക്ട്സ് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങളുടെ മാരേജിൻ്റെ മന്ത് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സെലക്ട് ആയി കഴിഞ്ഞാൽ അത് ഏത് സീസണിൽ പെടുന്നതാണ് എന്നുള്ള കംപ്ലീറ്റ് ഐഡിയ വെച്ചിട്ട് വേണം ഓരോ മേക്കപ്പ് പ്രോഡക്ട്സും ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സെക്കൻഡ് പോയിൻ്റ് എന്ന് പറയുന്നത് നമ്മൾ ചൂസ് ചെയ്യേണ്ട ലിപ്സ്റ്റിക് മറ്റുള്ളവർ പറയുന്ന രീതിയിൽ ആയിരിക്കരുത്
ഫസ്റ്റ് തന്നെ നിങ്ങൾ മാരേജിന് സ്വന്തമായി മേക്കപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഒരു 2 മാസം മുമ്പേ പല ലിപ്സ്റ്റിക്സും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിപ്പം എത്ര കോസ്റ്റ്ലി ആണെന്നോ അല്ലെങ്കിൽ എത്ര റേറ്റ് കൂടുന്നോ അതൊന്നും ഒന്നും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. നിങ്ങളുടെ കയ്യിലുള്ള ലിപ്സ്റ്റിക്സിൻ്റെ ബേസിക് ഷെയ്ഡ്സ് എടുക്കുക. കുറച്ച് റെഡ്, റെഡ് ഷെയ്ഡ്സിൻ്റെ തന്നെ ഡിഫറൻസ്, കുറച്ച് ബ്രൗൺ ഷെയ്ഡ്സും, ഒരു 1-2 ബ്രൗൺ ഷെയ്ഡ്സ്, 1-2 റെഡ് ഷെയ്ഡ്സ്, അതല്ലെങ്കിൽ 1-2 ന്യൂഡ് ഷെയ്ഡ്സ് കയ്യിലുണ്ടായിരിക്കുക. എന്നിട്ട് ഈ ഷെയ്ഡ്സ് നിങ്ങളുടെ ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത്, അതായത് ലിപ്സിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഏതിടുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി ഭംഗി തോന്നുന്നത്, നമ്മൾ ഏത് ലിപ്സ്റ്റിക് ഇടുമ്പോഴാണ് നമ്മുടെ ഫേസിന് ഭംഗി തോന്നുന്നത് എന്നുള്ള കറക്റ്റ് ഒരു ഐഡിയ എപ്പോഴും ഉള്ളിൽ കൊണ്ടുവരിക. 2-ാമത്തെ പോയിൻ്റ്, എൻ്റെ മാരേജാണ്, ഒരു ലോങ് ഫങ്ഷനാണ്, സോ ഒരുപാട് നേരം ലാസ്റ്റ് ചെയ്യുന്നൊരു ലിപ്സ്റ്റിക് വേണം. ഒരു പ്രിപ്പറേഷൻ എടുത്തിട്ടില്ല, ഒരുപാട് യൂട്യൂബ് വീഡിയോസും മറ്റുള്ളവർ പറയുന്ന വീഡിയോസൊക്കെ കണ്ടിട്ട് നേരെ പോയി ഇപ്പം മേബിലിൻ സൂപ്പർ സ്റ്റേയുടെ ഒരു ലിപ്സ്റ്റിക്, ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക് മേടിച്ചു, കല്യാണത്തിൻ്റെ അന്ന് അപ്ലൈ ചെയ്തു. ഒരു ലോങ് ടൈം ഫങ്ഷനാണ്, അപ്പോൾ പാർട്ട്ണറിൻ്റെ കൂടെ നിൽക്കുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര ലിപ്സിൽ ഭയങ്കര അസ്വസ്ഥത, ഭയങ്കര ഡ്രൈയിങ് ആയിട്ട് തോന്നുന്നു. കാരണം ഇതുവരെ ലിക്വിഡ് ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യാത്തൊരു വ്യക്തിയാണ്, ആദ്യമായിട്ടായിരിക്കും അപ്ലൈ ചെയ്തത്, ഭയങ്കര ഡിസ്കംഫർട്ട് തോന്നും, നമുക്ക് ആ ഒരു സമയത്ത് ഫോട്ടോസ് എടുക്കാൻ തോന്നില്ല, അപ്പം അങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസ് വരും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കംഫർട്ടബിൾ ആയിട്ടുള്ള ലിപ്സ്റ്റിക്സ് മാത്രം, അല്ലെങ്കിൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ലിപ്സ്റ്റിക്സ് മാത്രം അപ്ലൈ ചെയ്യുക, അത് ലോങ് വെയർ ആവണമെന്നൊന്നുമില്ല. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ലിക്വിഡ് ലിപ്സ്റ്റിക്സ് ആണ് നോർമലി ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളത്, പക്ഷേ അത് കംഫർട്ടബിൾ അല്ലാത്തൊരു വ്യക്തി ഇട്ട് കഴിഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം, ഒരുപാട് ഡ്രൈ ലിപ്സും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ ഈ മാരേജിൻ്റെ 1-3 അല്ലെങ്കിൽ 1 മന്ത് തൊട്ട് തന്നെ ലിപ്സ് നന്നായിട്ട് മോയിസ്ചറൈസ് ചെയ്യുക. എല്ലാ ദിവസവും 2 നേരം ലിപ്സ് നന്നായിട്ട് മോയിസ്ചറൈസ് ചെയ്യുക. മാരേജിൻ്റെ അന്നും 1 അവറിന് മുമ്പ് തന്നെ ലിപ്സിൽ നന്നായിട്ട് ലിപ് ബാമൊക്കെ അപ്ലൈ ചെയ്ത് സെറ്റാക്കി വെക്കുക, എന്നാലേ ലിപ്സ് ഡ്രൈ ആവുമെന്ന് ഉറപ്പുണ്ടാകുക. അപ്പോൾ എന്താ ചെയ്യേണ്ടത്, ഫസ്റ്റ് തന്നെ ഒരു ക്രീമി ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യുക, നമുക്ക് ഭംഗിയുള്ള ഏതെങ്കിലും ഒരു ക്രീമി ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യുക. അതിൻ്റെ മുകളിലായിട്ട് വളരെ ലൈറ്റായിട്ട് ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക്കും കൂടി അപ്ലൈ ചെയ്യുക. അപ്പോൾ 2-ൻ്റെയും ഫങ്ഷൻ കാണിക്കും, ഒരല്പം ട്രാൻസ്ഫർ ആവും, ദാറ്റ്സ് ഓക്കെ, പക്ഷെ നമ്മുടെ ഒരു കംഫർട്ടബിൾ അത് പോകത്തില്ല. അപ്പോൾ ആ രീതിയിൽ വേണം ലിപ്സ്റ്റിക്സ് ചൂസ് ചെയ്യേണ്ടതും ലിപ്സ്റ്റിക്സ് അപ്ലൈ ചെയ്യേണ്ടതും. മറ്റുള്ളവരുടെ ഒപ്പീനിയൻ അനുസരിച്ച്, മറ്റുള്ളവർക്ക് കംഫർട്ടബിൾ ആവുന്ന രീതിയിൽ ആയിരിക്കരുത് നമ്മൾ ലിപ്സ്റ്റിക് ചൂസ് ചെയ്യേണ്ടതും, അതുപോലെ തന്നെ കളറും ചൂസ് ചെയ്യേണ്ടതും. നമുക്ക് ഇണങ്ങുന്ന കളറും മാത്രം നമ്മൾ അന്ന് അപ്ലൈ ചെയ്താൽ മതി. ഇനി എത്ര രീതിയിൽ, ഒരുപാട് തിക്കായിട്ടിടണോ ഒരുപാട് ലൈറ്റായിട്ടിടണോ, അതൊക്കെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യും. അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, ഒരുപാട് വെള്ളം കുടിക്കുക. ഈ വെള്ളം കുടിക്കുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എൻ്റെ പോലെ സ്കിൻ ഇഷ്യൂസ് ഉള്ളവരാണെങ്കിൽ പോലും നമ്മൾ നല്ല രീതിയിൽ വെള്ളമൊക്കെ കുടിച്ച് അത്യാവശ്യം നമ്മുടെ സ്കിന്നിനെയും ബോഡിനെയൊക്കെ ഹൈഡ്രേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മേക്കപ്പിനും അത് കുറച്ച് ഗുണമൊക്കെ ചെയ്യും. അതായത് കുറച്ച് പരപരാന്നുള്ള സ്കിന്നൊക്കെ ആണെങ്കിൽ കുറച്ചധികം നമ്മൾ വാട്ടറും കാര്യങ്ങളൊക്കെ കുടിച്ച് നല്ല ഹൈഡ്രേറ്റിംഗ് ആയിട്ട് ഇരുന്ന് കഴിയുമ്പോൾ തന്നെ നമുക്കും കുറച്ച് ആരോഗ്യം കിട്ടും. നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പോൾ നമുക്കൊരു ഉണർവായിരിക്കും, നല്ല രസത്തിൽ ചെയ്യാനും പറ്റും, ഈവൻ പിമ്പിൾസ് ഉണ്ടെങ്കിൽ പോലും. അപ്പോൾ ഉറപ്പായിട്ടും മാരേജിൻ്റെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് 1 മണിക്കൂർ മുമ്പെങ്കിലും 2 ഗ്ലാസ്സെങ്കിലും മിനിമം വെള്ളം കുടിക്കുക. കംപ്ലീറ്റ്ലി വായൊക്കെ വരണ്ട്, ദാഹിച്ച് വലഞ്ഞ് അങ്ങനെ ഇരിക്കാതിരിക്കുക. ഉറപ്പായും 1.5 മണിക്കൂർ മുമ്പ് അല്ലെങ്കിൽ 1 മണിക്കൂർ മുമ്പ് നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ കുടിച്ച് സെറ്റ് ചെയ്യുക. ഇനി മേക്കപ്പ് ചെയ്യുന്നതിൻ്റെ ഇടയിലാണെങ്കിലും അല്പം വെള്ളം കുടിച്ചു എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. നമുക്ക് എത്രത്തോളം കംഫർട്ടബിൾ ആകാൻ പറ്റുമോ, ടെൻഷൻ ഫ്രീ ആകാൻ പറ്റുമോ, റിലാക്സ് ആകാൻ പറ്റുമോ, ആ രീതിയിൽ വേണം മേക്കപ്പ് ചെയ്യാൻ. നമ്മൾ എത്രത്തോളം ഹാപ്പി ആണോ ആ രീതിയിൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഔട്ട്പുട്ട് കിട്ടത്തുള്ളൂ. നന്നായിട്ട് വെള്ളം കുടിക്കുക, ഹൈഡ്രേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ സ്കിൻ പ്രെപ്പ് പോലെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ബോഡിനെ ഹൈഡ്രേറ്റ് ചെയ്യുക എന്നുള്ളത്. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, ഒരുപാട് പേർക്ക് എപ്പോഴും മിസ്റ്റേക്ക് പറ്റുന്ന ഒരു ടിപ്പാണ്, ഞാൻ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സിൽ കണ്ടിട്ടുള്ള മിസ്റ്റേക്സും കൂടിയാണ്. അതായത് കല്യാണം അടുക്കുമ്പോഴേക്കും 2-3-4 ആഴ്ചയ്ക്ക് മുമ്പ് പോയിട്ട്, അല്ലെങ്കിൽ 4 ആഴ്ചയല്ല, ഞാൻ മിക്കപ്പോഴും കണ്ടേക്കുന്നത് 2 ആഴ്ച ഗ്യാപ്പിൽ പോയിട്ട് ഫേഷ്യൽ ചെയ്യും. അവിടുത്തെ പാർലറിലെ ചേച്ചി പറയണ പോലെ ഒരുപാട് ഫേഷ്യൽസ് അത് ഇതൊക്കെ ചെയ്യും. അവർ മോശമാണെന്നല്ല ഞാൻ പറയണത്, പക്ഷേ എല്ലാ പ്രോഡക്ട്സും എല്ലാവർക്കും സ്യൂട്ട് ആവില്ല, അല്ലെങ്കിൽ ആവണം എന്നില്ല. അപ്പം നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഡ്രസ്സും ഓർണമെൻറ്റ്സും ഒക്കെ എടുക്കാൻ 2-2.5-3 മാസമൊക്കെ മുമ്പ് ഭയങ്കരമായിട്ട് പ്രിപ്പയർ ചെയ്യും. അതുപോലെ പ്രിപ്പയർ ചെയ്യേണ്ട ഒരേ ഒരു കാര്യമാണ് നമ്മളുടെ സ്കിൻ.
അല്ലെങ്കിൽ നമ്മുടെ ബോഡി എന്നൊക്കെ പറയണത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, നിങ്ങൾക്ക് ഫേഷ്യൽ ചെയ്യണോ? ചെയ്യാം, പ്രശ്നമില്ല. പക്ഷേ 2 മാസം മുമ്പ് നിങ്ങളൊരു പാർലറിൽ പോയി ഒരു ഫേഷ്യൽ, നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു ഫേഷ്യൽ പോയി ചെയ്യുക. അത് ചെയ്ത് ഒരു 1 വീക്ക് വെയിറ്റ് ചെയ്യുക. നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും ഇഷ്യൂസ് വരുത്തുന്നുണ്ടോ, അതല്ലെങ്കിൽ ആ ഒരു ഫേഷ്യൽ ചെയ്തിട്ട് അല്ലെങ്കിൽ ആ ഒരു ക്ലീനപ്പ് ചെയ്തിട്ട് എൻ്റെ ഫേസിന് പ്രത്യേകിച്ച് ബ്രൈറ്റ്നെസ്സോ അല്ലെങ്കിൽ ഒരു ഫ്രഷ്നെസ്സോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ടോ, അതോ ചെയ്തിട്ട് ഒരു ഗുണവും ഇല്ലാണ്ടിരിപ്പുണ്ടോ, ഇത് മസ്റ്റായും ചിന്തിക്കുക. അപ്പോൾ കല്യാണത്തിന് 2 മാസം മുമ്പായിരിക്കണം നിങ്ങൾ എന്തെങ്കിലും പുതിയ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ ചെയ്യാം. അതല്ലാതെ ഒരു കാരണവശാൽ നിങ്ങൾ ഫേഷ്യൽ ചെയ്തില്ലേലും പ്രശ്നമില്ല, ഒരു പുതിയ പ്രോഡക്ട്സും എസ്പെഷ്യലി സ്കിൻ കെയർ പ്രോഡക്ട്സും മേക്കപ്പ് പ്രോഡക്ട്സും മസ്റ്റായിട്ടും കല്യാണത്തിന് 2 ആഴ്ച മുമ്പ് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക. അത് ചെയ്യരുത്. നിങ്ങൾ 2 മാസം മുമ്പ് തന്നെ അല്ലെങ്കിൽ 3 മാസം മുമ്പ് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് പറയാനുള്ള കാരണം, ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് തന്നെ ഇവർ കല്യാണത്തിന് 2 ആഴ്ച മുമ്പ് ചെയ്തു. ആ കറക്റ്റ് ആ കല്യാണത്തിൻ്റെ പ്രോഗ്രാമിൻ്റെ സമയത്ത് മുഖം മുഴുവൻ കുരുവായിരിക്കും. അതുവരെ ആ കൊച്ചിൻ്റെ മുഖത്ത് കുരുവൊന്നും കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ ഈ ഒരു ടൈമിൽ പിമ്പിൾസ് വരുമ്പോൾ എന്തൊരു വിഷമമായിരിക്കും, സീരിയസ്ലി നല്ലൊരു നമുക്കൊരു പ്രയാസം തോന്നും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഏതൊരു സ്കിൻ കെയർ പ്രോഡക്റ്റ്സ് അല്ലെങ്കിൽ ഏത് ബ്രൈറ്റനിങ് പാക്കോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. 2-2.5-3 മാസത്തിൻ്റെ ഗ്യാപ്പിലിടയിൽ വേണം ഇത് ഉപയോഗിക്കാൻ. എന്നിട്ട് നിങ്ങൾക്കത് പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ 2 മാസം എന്ന് പറയുന്നത് ആ മാസം ചെയ്യാം. അത് കഴിഞ്ഞിട്ട് 1 മാസം മുമ്പ് ചെയ്യാം, പിന്നെ കല്യാണത്തിന് 2 ആഴ്ച മുമ്പ് ചെയ്യാം, പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവുമല്ലോ പിമ്പിൾസ് വരുന്നുണ്ടോ, സ്കിൻ ഇഷ്യൂസ് വരുന്നുണ്ടോ. ഇനി പിമ്പിൾസ് ഉള്ളവരാണെങ്കിൽ, എൻ്റെ പോലെ സ്കിൻ ഇഷ്യൂസ് ഉള്ളവരാണെങ്കിൽ, ഈ പറഞ്ഞ ടിപ്സൊക്കെ നമുക്കും ഫോളോ ചെയ്യാവുന്നതാണ്. നമ്മളെക്കൊണ്ട് എത്രത്തോളം നമ്മുടെ സ്കിന്നിനെ സംരക്ഷിക്കാൻ പറ്റുന്നുവോ അത്രത്തോളം നമ്മൾ സംരക്ഷിക്കുക. പിന്നെ ഉള്ള പിമ്പിൾസ് അത് ഉണ്ടാകും, അത് ലീവ് ചെയ്യുക. പിമ്പിൾസ് ഉള്ളവർ നമ്മളത് അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. അപ്പോൾ നിങ്ങൾക്കത് പറ്റില്ല, എനിക്ക് കല്യാണത്തിൻ്റെ സമയമാകുമ്പോഴേക്ക് സെറ്റാക്കണം എന്നുണ്ടെങ്കിൽ അത് ആ തലേന്നല്ല ആലോചിക്കേണ്ടത്. അപ്പോൾ നിങ്ങളൊരു നിങ്ങൾക്ക് കല്യാണം ഉറപ്പിക്കുന്നുണ്ട് അല്ലെങ്കിൽ കല്യാണം ആവുന്നുണ്ട് എന്നൊരു കറക്റ്റ് ഐഡിയ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ 3-4 മാസം മുമ്പ് തന്നെ ഒരു ഡോക്ടറിനെ പോയി കൺസൾട്ട് ചെയ്യുക. അത് അതനുസരിച്ച് മുന്നോട്ട് പോവുക. അതല്ലാതെ അവരും ഇവരും പറയുന്ന സാധനങ്ങൾ എടുത്ത് പുരട്ടി അവസാനം ആ ടൈമിൽ കൊളാക്കി വെക്കരുത്. അപ്പോൾ എന്ത് തുടങ്ങുന്നതിന് മുമ്പും ഒരു 2 മാസം ഗ്യാപ്പ് മസ്റ്റായി ഉണ്ടായിരിക്കുക. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് എന്ന് പറയുന്നത് മേക്കപ്പ് ട്രയൽ അഥവാ മേക്കപ്പ് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഇതിൻ്റെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് 100 വീഡിയോ അല്ലെങ്കിൽ 150 വീഡിയോ ഡെയിലി യൂട്യൂബിൽ കാണുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ഒരു പ്രൊഫഷണൽ ആർട്ടിസ്റ്റോ അതല്ലെങ്കിൽ ഒരു പ്രൊഫഷണലായി മേക്കപ്പ് ചെയ്യുന്ന ഒരു വ്യക്തി ആവാനോ ഒരിക്കലും കഴിയില്ല. അതിനുള്ള ഏറ്റവും വലിയൊരു എക്സാമ്പിൾ, നമ്മളൊരു കൊച്ചിനെ അടുത്ത് വിളിച്ചിട്ട് പറയുവാണ്, മോനെ ആപ്പിൾ എന്ന് പറയുന്നത് ഒരു ഫ്രൂട്ടാണ്, ആപ്പിളിൻ്റെ കളർ ഇന്നതാണ്, ആപ്പിളിൻ്റെ സൈസ് ഇന്നതാണ്, അതിൻ്റെ ടേസ്റ്റ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഒരു 100 പ്രാവശ്യം കൊച്ചിനെ പഠിപ്പിച്ചാലും ചിലപ്പോൾ അതിൻ്റെ തലയിൽ കയറുന്നത് അതിൻ്റെ ഒരു പകുതി ഭാഗം മാത്രമായിരിക്കും. നേരെ മറിച്ച് ആ ആപ്പിൾ ആ കൊച്ചിൻ്റെ കൈ കൊടുത്തിട്ട് ഇതാണ് ആപ്പിൾ, ഇതിൻ്റെ കളർ ഇതാണ് എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ കൊച്ച് അതിനെ പൂർണ്ണമായി മനസ്സിലാക്കും. അതുപോലെ തന്നെയാണ് മേക്കപ്പ് ട്രയൽ ചെയ്യുക എന്ന് പറയുന്നത്. നമ്മൾ എത്രത്തോളം വീഡിയോ കണ്ടാലും നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാകും. പക്ഷേ നമ്മൾ വൺസ് നമ്മൾ ആ ഐറ്റം അല്ലെങ്കിൽ ആ മേക്കപ്പ് പ്രോഡക്ട്സ് നമ്മുടെ ഫേസിൽ ഒക്കെ അപ്ലൈ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഡിഫിക്കൽറ്റി മനസ്സിലാവുന്നത്. സോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നിങ്ങൾ ഒരുപാട് വീഡിയോസ് കണ്ടാൽ കല്യാണത്തിൻ്റെ ആ സെയിം ഡേ ഇതൊക്കെ എടുത്ത് അപ്ലൈ ചെയ്യുമ്പോൾ അയ്യോ ഇത് അവർ പറയുമ്പോൾ ഭയങ്കര എളുപ്പമാണല്ലോ, അവർ ബ്ലെൻഡ് ചെയ്യുമ്പോൾ ഭയങ്കര എളുപ്പമാണല്ലോ, അവർ കണ്ണെഴുതുമ്പോൾ ഭയങ്കര എളുപ്പമാണല്ലോ, അവരുടെ ഐ ഷാഡോ 2 മിനിറ്റിനുള്ളിൽ ഭയങ്കര സിമ്പിളായിട്ട് പോകുന്നുണ്ടല്ലോ, അപ്പോഴായിരിക്കും ആ ഒരു ബുദ്ധിമുട്ട് അറിയണത്. പിന്നെ ആകെ കൂടി ചളാകും. സോ അപ്പം നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം, മസ്റ്റായും പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് എന്ന് പറയണത് ഞാൻ എപ്പോഴും പറയും, പ്രാക്ടീസ് മേക്സ് എ മാൻ പെർഫെക്റ്റ്. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാക്കാണ്. നമ്മൾ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നുവോ അത്രത്തോളം ഭംഗിയായിരിക്കും. ഞാനൊക്കെ മുമ്പ് എത്രത്തോളം മേക്കപ്പ് ബ്ലെൻഡ് ചെയ്താലും ചില സമയത്ത് ബ്യൂട്ടി ബ്ലെൻഡറിലുള്ള വെള്ളത്തിൻ്റെ അളവ് കൂടുതലായിരിക്കും, ഫേസ് പാച്ചിയായി മാറും. ചില സമയത്ത് ബ്യൂട്ടി ബ്ലെൻഡർ ഭയങ്കര ഡ്രൈ ആയിരിക്കും, എന്ത് പറ്റും, ബ്ലെൻഡ് ആവത്തില്ല. സോ നമ്മുടെ ഔട്ട്പുട്ട് ഭയങ്കര ബോറായി പോകും. ഇങ്ങനെയുള്ള പല ഡിഫിക്കൽറ്റി ഉണ്ടാകും. ഇതൊക്കെ നമ്മൾ തരണം ചെയ്തിട്ട് വേണം നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു ഔട്ട്പുട്ട് അല്ലെങ്കിൽ ഒരു മേക്കപ്പ് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. എന്നാൽ മാത്രമേ
നമ്മളുടെ സ്പെഷ്യൽ ഡേയിൽ നമുക്ക് സ്പെഷ്യലായിട്ട് ഒരുങ്ങാൻ പറ്റത്തുള്ളൂ. സോ മസ്റ്റ് ആയും മേക്കപ്പ് പ്രാക്ടീസ് ചെയ്യുക, ട്രയൽ ചെയ്യുക. രണ്ട് രണ്ടര മാസം മുമ്പ് തൊട്ട് തന്നെ നിങ്ങൾ ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയി പഠിച്ചു തുടങ്ങുക. എന്നും പറഞ്ഞ് എല്ലാ ദിവസവും മേക്കപ്പ് ഇട്ട് അപ്ലൈ ചെയ്ത് നോക്കുക എന്നല്ല. ഇപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ കുറച്ച് ഐ മേക്കപ്പ് ഒക്കെ കാണുക. അപ്പോൾ നിങ്ങളുടെ ഡ്രസ്സിൻ്റെ ഒരു കളർ നമ്മുടെ മൈൻഡിലുണ്ടോ? ഇപ്പോൾ എനിക്കൊരു ലൈറ്റ് പിങ്ക് ആണ് എൻ്റെ ഡ്രസ്സ് എന്ന് ആലോചിക്കുക. ഓക്കെ, ലൈറ്റ് പിങ്ക്. അപ്പോൾ അതിന് ചെയ്യുന്ന ഐ മേക്കപ്പ് ലുക്സ് ഒക്കെ നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കുക. ഓരോ ലൈറ്റ് പിങ്ക് ഡ്രസ്സ് അല്ലെങ്കിൽ ലൈറ്റ് പേർപ്പിൾ ഡ്രസ്സിനൊക്കെ ഓരോരുത്തർ ചെയ്തിരിക്കുന്ന ഐ മേക്കപ്പ് എങ്ങനെയാണ്, ഒരുപാട് ഐ മേക്കപ്പ് ലുക്സ് ഉണ്ടാവും. അതിൽ നമുക്ക് പറ്റുന്ന ഐ മേക്കപ്പ്സ് ഏതാണ് നോക്കുക. ഇനി എൻ്റെ സ്കിൻ ഞാൻ കണ്ടുപിടിച്ചത് ഒരു ഡ്രൈ സ്കിൻ ആണെന്നാണ്. ഓക്കെ, കുറച്ച് ഡ്യൂവി ലുക്ക് ചെയ്യണം. അപ്പം ഡ്യൂവി ലുക്ക് ചെയ്യണം, ആ പെങ്കൊച്ചി എന്താ ചെയ്തത് അല്ലെങ്കിൽ ഈ ചേച്ചി എന്താ ചെയ്തത്? റിസർച്ച് ചെയ്യുക. സ്വന്തമായിട്ട് മേക്കപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈച്ച് ആൻഡ് എവ്രിത്തിങ് ഡീറ്റെയിൽ ആയിട്ട് റിസർച്ച് ചെയ്യുക. ഓരോ ഡീറ്റെയിൽ ആയിട്ട് റിസർച്ച് ചെയ്തിട്ട് ഓരോന്നും നമ്മൾ ട്രൈ ചെയ്യുക. ഫസ്റ്റ് ഐ മേക്കപ്പ് പഠിക്കുക. ആ ഐ മേക്കപ്പ് ഡീറ്റെയിൽ ആയിട്ട്, ഓക്കെ, ക്രീസ് ലൈനിൽ ഇത് അപ്ലൈ ചെയ്യണം, ട്രാൻസിഷനായിട്ട് ഇത് അപ്ലൈ ചെയ്യണം, ലിഡ്സിൽ ഇന്ന കളർ അപ്ലൈ ചെയ്യണം. ഇനി വളരെ സിമ്പിളാണ്, എല്ലാവരും കയ്യിൽ ജസ്റ്റ് ഗ്ലിറ്റർ എടുത്തിട്ട് കണ്ണിൻ്റെ ലിഡ്സിൽ അപ്ലൈ ചെയ്താൽ മതി. ഫസ്റ്റ് ടൈം ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിക്ക്. നമ്മൾ ഈ വിരലിൽ ലിഡ്സിൽ ഷിമ്മറി ഷെയ്ഡ് എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്ത് നോക്കും, ഇവിടെ മുഴുവനായി കിട്ടും. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ആ എന്താ പറയുക, ആ ലേഡി എന്ത് രസമായിട്ട് ചെയ്യുന്നത്, അതാണ് നമ്മൾ എന്താ പറയുക, നമ്മൾ ആക്റ്റിലോട്ട് വന്നു കഴിയുമ്പോഴാണ് നമ്മൾ കാണുന്നത്. ഒരു വിഷ്വല മാത്രമല്ല, നമ്മൾ നമ്മളുടെ രീതിയിൽ മേക്കപ്പ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഡിഫിക്കൽറ്റി നമുക്ക് മനസ്സിലാവും. സോ മസ്റ്റ് ആയും പ്രാക്ടീസ് ചെയ്യുക, എസ്പെഷ്യലി ബേസ് മേക്കപ്പ് ഒക്കെ പഠിച്ചിരിക്കുക, സ്കിൻ ടൈപ്പ് എന്താണെന്ന് അറിഞ്ഞിരിക്കുക, സ്കിൻ അണ്ടർടോൺ അറിഞ്ഞിരിക്കുക. അപ്പം അങ്ങനെ ബെസ്റ്റ് ആൻഡ് ബെസ്റ്റ് ആയിട്ട് മേക്കപ്പ് പ്രാക്ടീസ് ചെയ്യുക, അതെല്ലാം ട്രൈ ചെയ്യുക. ഇനി ഡെയിലി മേക്കപ്പ് ട്രൈ ചെയ്യാൻ ആഗ്രഹമില്ലാത്തവർ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് പുറത്തെന്തായാലും പോകേണ്ടി വരും, നിങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോകേണ്ടി വരും, ജസ്റ്റ് ട്രൈ ചെയ്യുക. ചിലപ്പോൾ കളിയാക്കും, ഇത് എന്തുവാടി ഇതിൻ്റെ മുഖത്ത് ഇത്ര പുട്ടിയിട്ട് വന്നത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? നമുക്ക് ഫസ്റ്റ് ടൈമാണ് നമ്മുടെ മേക്കപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ പുട്ടിയിട്ട പോലെ തോന്നാം, ചിലപ്പോൾ വിളറി വെളുത്ത പോലെ തോന്നാം, അതല്ലാന്നുണ്ടെങ്കിൽ ഇരുണ്ട പോലെ തോന്നാം. സോ തെറ്റുകളിലൂടെ മാത്രമേ എന്തൊരു കാര്യവും നമ്മൾ പഠിക്കത്തുള്ളൂ. സോ മസ്റ്റായും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് ടിപ്പ് എന്ന് പറയുന്നത്, നിങ്ങളുടെ സ്കിന്നിന് അനുസൃതമായ ഫൗണ്ടേഷൻ ഷെയ്ഡ് കണ്ടുപിടിക്കുക. ഒരുപാട് പേര് എന്നോട് പറയുന്നൊരു കാര്യമുണ്ട്, ചേച്ചി കുറച്ച് ബ്രൈറ്റൻ ആയിട്ട് തോന്നാൻ ഏത് ഫൗണ്ടേഷനാണ് നല്ലത്? അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ എന്നേക്കാൾ കുറച്ചും കൂടി ലൈറ്റർ ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ ഞാൻ ഉപയോഗിക്കുവാണ്. അപ്പോൾ നമ്മൾ ഈ ഫോട്ടോസിലൊക്കെ പിക്ക് എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ഫ്ലാഷ് അടിക്കുമ്പോൾ ഒരുമാതിരി വെള്ളാമ്പാറ്റ പോലെ നമ്മുടെ ഫേസ് ഇരിക്കും. അതായത് ഫേസ് മാത്രം വെളുത്തിരിക്കും, കഴുത്ത് വേറെ കളറായിട്ടിരിക്കും, കൈ വേറെ കളറായിട്ടിരിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ ഇരുനിറായിക്കോട്ടെ അല്ലെങ്കിൽ നിറം കുറഞ്ഞവരായിക്കോട്ടെ നിറം കൂടിയവരായിക്കോട്ടെ, നമ്മുടെ സ്കിന്നിൻ്റെ കളറിനനുസരിച്ചിട്ടുള്ള ഫൗണ്ടേഷൻ ഷെയ്ഡ് ചൂസ് ചെയ്യുക. അതിൽ യാതൊരുവിധ മാറ്റവുമില്ല. നമ്മളുടെ കളർ എന്താണോ ആ കളറും അതിൻ്റെ അണ്ടർടോണും സ്കിൻ ടൈപ്പും അനുസരിച്ചിട്ടായിരിക്കണം എപ്പോഴും ഫൗണ്ടേഷൻ ഷെയ്ഡ് ചൂസ് ചെയ്യേണ്ടത്. അത് നിങ്ങൾ മറന്നു പോകരുത്. ആരും വെളുക്കാൻ വേണ്ടി ഫൗണ്ടേഷൻ വാരി പൊത്തണ്ട. നിങ്ങൾ നിങ്ങളുടെ സ്കിൻ ഷെയ്ഡിനനുസരിച്ച് മാത്രം ഫൗണ്ടേഷൻ ചൂസ് ചെയ്യുക. നമ്മൾ ആരും വെളുക്കാൻ വേണ്ടിയിട്ട് ഫൗണ്ടേഷൻ ചൂസ് ചെയ്യരുത്. ഇത് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറയാനുള്ള കാരണം, ചിലവർ പറയും ഇപ്പോൾ ചേച്ചിക്ക് നിറമുണ്ടല്ലോ, അല്ലെങ്കിൽ ചേച്ചിക്ക് നിറമുള്ളതാണല്ലോ, അല്ലെങ്കിൽ ആ അവൾക്ക് നിറമുണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ പറയാം, വളരെ സിമ്പിളാണ് എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മൾ നമ്മളുടെ ഒരു സ്പെഷ്യൽ ഡേയിൽ ഒരു ആർട്ടിഫിഷ്യൽ ലുക്കിൽ ഇരിക്കുന്നതിനേക്കാൾ എപ്പോഴും നമ്മുടെ സ്കിൻ കളറായി മാച്ച് ചെയ്യുന്ന രീതിയിൽ എപ്പോഴും ഒരു ഫൗണ്ടേഷൻ അല്ലെങ്കിൽ ഒരു മേക്കപ്പ് ലുക്ക് അത് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. നമുക്ക് എന്തുണ്ടോ അതിനെ ഒന്ന് എൻഹാൻസ് ചെയ്യാനാണ് എപ്പോഴും മേക്കപ്പ് യൂസ് ചെയ്യേണ്ടത്. എല്ലാവരുടെയും ആ ഒരു തെറ്റിദ്ധാരണ മാറ്റുക. നമുക്ക് വെളുക്കാനാണ് അതല്ലെങ്കിൽ പുട്ടിയിടാനാണ് എന്നുള്ള ചിന്ത മാറ്റിയിട്ട് നമ്മളുടെ മുഖത്തെ ഫീച്ചേഴ്സിനെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓരോ മേക്കപ്പ് പ്രോഡക്റ്റ്സും നമ്മൾ യൂസ് ചെയ്യുന്നത്. എന്തിനാണ് ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നത്? നമ്മുടെ സ്കിന്നിൽ അൺമാച്ച് ആയിട്ടുള്ള സ്കിൻ ടോൺ ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ എനിക്ക് ഇവിടെ പിമ്പിൾസിൻ്റെ മാർക്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിനെയൊക്കെ ഒന്ന് മറച്ച് ഒന്ന് ലെവലാക്കി ഒന്ന് ഈവനാക്കി സെറ്റ് ചെയ്ത് ഒന്ന് ഭംഗിയായിട്ട് ബ്യൂട്ടിഫുള്ളായിട്ട് പ്രസൻറ്റ് ചെയ്യുക, നമ്മളെ തന്നെ പ്രസൻറ്റ് ചെയ്ത് ഒന്ന് സെൽഫ് കോൺഫിഡൻ്റ് ആവാനാണ് നോർമലി എല്ലാവരും മേക്കപ്പ് ചെയ്യുന്നത്. അതല്ലാതെ മേക്കപ്പ് എന്ന് പറയുന്നത് ഒരു വെച്ച് കെട്ടാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സ്പെഷ്യൽ ഡേ അല്ലെങ്കിൽ ആ ഒരു ദിവസം എനിക്ക് എല്ലാവരിൽ നിന്നും വ്യത്യസ്തമായി എനിക്ക് ഭയങ്കര വെളുത്ത് നിൽക്കണം, അല്ല, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡേ കളഞ്ഞേക്കുക.
നിങ്ങളുടെ ഷെയ്ഡിന് അനുസൃതമായിട്ടുള്ള ഫൗണ്ടേഷൻ ചൂസ് ചെയ്യുക, അതിനനുസൃതമായ കൺസീലേഴ്സ് ചൂസ് ചെയ്യുക, കോമ്പാക്ട് പൗഡേഴ്സ് ചൂസ് ചെയ്യുക. നമ്മളെ ഭംഗിയാക്കുക, നമ്മളെ ഓവറല്ല, നമ്മളെ ഭംഗിയാക്കുക. ഞാൻ എന്താണോ അതിനെ ബ്യൂട്ടിഫുള്ളായിട്ട് പ്രസൻറ്റ് ചെയ്യുക, അതായിരിക്കണം എപ്പോഴും നമ്മളുടെ ഉള്ളിലുണ്ടാകേണ്ട ചിന്ത. അടുത്ത ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നല്ല ഗ്ലോയി ഡ്യൂവി ലുക്സൊക്കെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പം നമുക്ക് എന്താണെങ്കിലും ഫോട്ടോ സെഷൻ എടുക്കുമ്പോൾ എന്തുണ്ടോ ഫ്ലാഷ് ഫേസിലടിക്കും. അപ്പം നമ്മൾ ഓവറായിട്ട് സ്ട്രോബിങ് ക്രീംസും ലിക്വിഡ് ഹൈലൈറ്റേഴ്സൊക്കെ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ വെട്ടിത്തിളങ്ങും. ഫ്ലാഷ് അടിക്കുന്ന സമയത്ത് ഫുൾ ഒരു ഗ്രീസി ലുക്ക് വരും. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളൊരു ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റ് ആയിട്ടും സ്ട്രോബിങ് ക്രീംസ് യൂസ് ചെയ്യാം. പക്ഷേ ഓവറായിട്ട് ഈ സ്ട്രോബിങ് ക്രീംസ് ഒന്നും യൂസ് ചെയ്യരുത്. എല്ലാത്തിനും ഒരു ലിമിറ്റഡ് എമൗണ്ട് ഉണ്ട്, ആ രീതിയിലായിരിക്കണം നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. എനിക്കൊരു വിത്തിൻ ഗ്ലോ വേണം എന്നും പറഞ്ഞ് എൻ്റെ ഫേസിൽ നല്ല ക്രീമി മോയ്സ്ചറൈസർ ഞാൻ അപ്ലൈ ചെയ്തു, അതിൻ്റെ മുകളിൽ കൂടെ ഹെവി ലെവലിൽ ഞാനൊരു ലിക്വിഡ് ഹൈലൈറ്റർ അപ്ലൈ ചെയ്ത് പിന്നെ സ്ട്രോബിങ് ക്രീംസ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പറ്റും? മേക്കപ്പ് ഒലിച്ചു പോകും, വേർത്ത് കഴിഞ്ഞാൽ വൃത്തികേടാകും, ഫ്ലാഷ് അടിക്കുമ്പോൾ മൊത്തത്തിൽ വെട്ടിത്തിളങ്ങും. അതല്ല വേണ്ടത്. നമുക്ക് ഈ ഭാഗത്താണ് എപ്പോഴും ആ ഒരു ഭംഗി വേണ്ടത്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇങ്ങനെ ചിരിക്കുമ്പോൾ ഇത് മൊത്തത്തിൽ ഇങ്ങനെ തിളങ്ങുന്നൊരു ലുക്ക് നമുക്ക് വേണ്ട. അപ്പോൾ ഓവറായിട്ട് തിളങ്ങുന്ന രീതിയിൽ ഹൈലൈറ്റേഴ്സ് അപ്ലൈ ചെയ്യാതിരിക്കുക. ഹൈലൈറ്റേഴ്സ് അപ്ലൈ ചെയ്യേണ്ട പോയിൻ്റിൽ മാത്രം ഹൈലൈറ്റേഴ്സ് അപ്ലൈ ചെയ്യുക. ചില വീഡിയോസിൽ, ഇപ്പോൾ ഞാൻ ഉൾപ്പെടെ ചില വീഡിയോസിൽ നമ്മൾ പറയും നമുക്ക് എക്സ്ട്രീംലി ഡ്യൂവി ലുക്സ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം. അപ്പം നമ്മൾ ഫേസിലൊക്കെ നല്ല രീതിയിൽ ഹൈലൈറ്റർ അപ്ലൈ ചെയ്യും. അങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ട് നിങ്ങളൊരു ബ്രൈഡായിട്ട് പോകുമ്പോൾ ഭയങ്കര വൃത്തികേടായിട്ട് നിൽക്കും. അതുപോലെ തന്നെ നമുക്ക് സാധാരണ എപ്പോഴെങ്കിലും പുറത്തൊക്കെ പോകുമ്പോൾ കുറച്ചൊക്കെ ഒന്ന് ഡ്യൂവി ലുക്കായി വെച്ചാൽ കുഴപ്പമില്ല. പക്ഷെ നിങ്ങളുടെ ഒരു സ്പെഷ്യൽ ഡേയിൽ ഹെവി ഹൈലൈറ്റിംഗ് ഒഴിവാക്കുക. ഹൈ പോർഷൻസിൽ, അതുപോലെ നോസ് ഏരിയ, ചിൻ ഏരിയ, അതുപോലെ തന്നെ ഈ ഒരു നെറ്റിയുടെ ഭാഗത്തൊക്കെ വളരെ ലൈറ്റായിട്ട് ഒരു മിനിമം എമൗണ്ടിലായിരിക്കണം എപ്പോഴും ഹൈലൈറ്റർ അപ്ലൈ ചെയ്യേണ്ടത് എന്നും പറഞ്ഞ് നിങ്ങൾ ഹൈലൈറ്റർ അപ്ലൈ ചെയ്യാതും ഇരിക്കരുത്. ഹൈലൈറ്റർ അപ്ലൈ ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായ ഭംഗിയുണ്ട്. അപ്പം ഒരു എന്താ പറയുക, അത് എത്രത്തോളമാണ്, ഏത് രീതിയിലാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ള കൃത്യമായ ഒരു ഐഡിയയിലൂടെ മാത്രം നിങ്ങൾ ചെയ്യുക. നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് ഇപ്പം എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നമാണ് ട്രെൻഡിൻ്റെ കൂടെ പോവുക. ഇപ്പം എന്താണോ ട്രെൻഡ് ആ രീതിയിലായിരിക്കും എല്ലാവരും ഡ്രസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ആ ഒരു രീതിയിലായിരിക്കും നമ്മുടെ മേക്കപ്പ് സ്റ്റൈൽ ചെയ്യാൻ, ഹെയർ സ്റ്റൈൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ അവസാനം ആ ഒരു ദിവസം വന്നെത്തുമ്പോൾ ചിലപ്പോൾ നമുക്കതൊരു ഭംഗിയില്ലാത്ത പോലെ നമുക്ക് തോന്നുകയും ചെയ്യും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് സ്കേർട്ട് ആൻഡ് ടോപ്പാണോ ഇഷ്ടം, ഡെഫിനറ്റ്ലി നിങ്ങൾക്കത് സ്റ്റിച്ച് ചെയ്യിപ്പിക്കാം. ഗൗണാണോ ഇഷ്ടം, ഗോ, ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ ഡ്രസ്സിങ് ആണെങ്കിലും നമ്മുടെ മേക്കപ്പ് ആണെങ്കിലും മസ്റ്റായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം, സ്ലീവ്ലെസ് കംഫർട്ടബിൾ ആയിട്ടുള്ളവർക്ക് സ്ലീവ്ലെസ് യൂസ് ചെയ്യാം. ഓഫ് ഷോൾഡർ ഡ്രസ്സ് താല്പര്യമുള്ളവർക്ക് ഓഫ് ഷോൾഡർ ഡ്രസ്സ് ചൂസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ക്രോപ്പ് ടോപ്സ് യൂസ് ചെയ്യുന്നവർക്ക് ക്രോപ്പ് ടോപ്സ് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ സാരി കംഫർട്ടബിൾ ആയിട്ടുള്ളവർക്ക് സാരി ഉടുക്കാം. അപ്പം നിങ്ങൾ ഒരിക്കലും ഒരാളുടെയും അഭിപ്രായ പ്രകാരമോ അതല്ലെങ്കിൽ ഒരു ട്രെൻഡിൻ്റെ പുറകെ, ഒരുപാട് യൂട്യൂബേഴ്സും ഒരുപാട് സെലിബ്രിറ്റീസും പല ലുക്കിൽ പല രീതിയിൽ എൻഗേജ്മെൻറ്റ് മേക്കപ്പ് ലുക്സും എൻഗേജ്മെൻറ്റ് ഡ്രസ്സിങ്ങും ഹെയർ സ്റ്റൈൽസൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതൊക്കെ നമ്മൾ റിയൽ ലൈഫിൽ ചിലപ്പോൾ ഇട്ട് കഴിയുമ്പോൾ ചിലർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും, ചിലർ ഓക്കെ ആയിരിക്കും. പക്ഷെ ചില ആളുകൾക്കെങ്കിലും അത് അത്രയധികം കംഫർട്ടബിൾ ആയിരിക്കില്ല. ചിലർ ആദ്യമായിട്ടായിരിക്കും അങ്ങനെ ഒരു ഡ്രസ്സ് ഇടുന്നത് പോലും. അപ്പോൾ ഇത്രയും വലിയൊരു പബ്ലിക്കായിട്ടുള്ളൊരു സ്ഥലത്ത് നമ്മുടെ മാരേജും ഫങ്ഷനും ഇത്രയധികം ആൾക്കാർ നിൽക്കുമ്പോൾ നമുക്ക് അത്രയധികം കംഫർട്ടബിൾ തോന്നില്ല. നമുക്ക് ആ ദിവസമേ നമ്മുടെ മൈൻഡ് പോകും. ഇത് ഞാൻ ഈ പറഞ്ഞത് ഡ്രസ്സിൻ്റെ കാര്യമാണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങളുടെ മേക്കപ്പ് ലുക്കും. അതായത് അത്യാവശ്യം മേക്കപ്പിനെ പറ്റി പഠിച്ച ഒരാൾക്ക് അതല്ലെങ്കിൽ ഒരുപാട് വീഡിയോസ് ചെയ്ത് കഴിഞ്ഞ് പ്രാക്ടീസൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു തോന്നലായി, ഓക്കെ എനിക്ക് ഇന്ന മേക്കപ്പാണ് വേണ്ടത്, എനിക്ക് ഈ ഒരു ഐ ലുക്കാണ് വേണ്ടത്, അങ്ങനെയൊക്കെ കണ്ട് സെറ്റ് ചെയ്ത് വെച്ചു. കുറേ കഴിയുമ്പോൾ നമ്മൾ വേറൊരു ട്രെൻഡ് കാണും, ഓ ഇത് കൊള്ളാല, ഇന്ന സെലിബ്രിറ്റി ഇത്രയും ഭംഗിയായിട്ടുള്ള ചെയ്തത്, ഇത് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കിടിലിനായിരിക്കും. പക്ഷേ ആ സെയിം ട്രെൻഡ് നമ്മൾ ഫോളോ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഫേഷ്യൽ ഫീച്ചേഴ്സല്ല ആ ഒരു സെലിബ്രിറ്റിക്കുള്ളത്. ചിലപ്പോൾ അവർക്കത് ഭംഗിയുണ്ടാവും, ചിലപ്പോൾ നമ്മൾ അത്രയും ദിവസം പ്രാക്ടീസ് ചെയ്തതായിരിക്കും നമുക്ക് ഭംഗി. പക്ഷേ ഇത് പെട്ടെന്ന് ക്യാപ്ചർ ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മൾ ചിലപ്പോൾ ഡിമ്മായി പോകാം, പുട്ടിയിട്ട പോലെ തോന്നാം, അല്ലെങ്കിൽ നമ്മുടെ ഐ മേക്കപ്പ് ബോറായി പോകാം. അപ്പം നമ്മളുടെ കണ്ണിനും നമ്മളുടെ ചുണ്ടിനും നമ്മളുടെ ഫേസിനും എന്താണോ ഭംഗി,
അതാണ് വേണ്ടത്. അതല്ല എന്നുണ്ടെങ്കിൽ ഇന്ന് വന്ന ട്രെൻഡിൻ്റെ പുറകെ ആകരുത് നമ്മൾ ഡ്രസ്സ് എടുക്കുമ്പോഴും ഫേഷ്യൽ മേക്കപ്പ് ചെയ്യുമ്പോഴും പോകേണ്ടത്. അപ്പം അത് മസ്റ്റായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നെക്സ്റ്റ് ആയിട്ടുള്ള ഒരു പോയിൻ്റ് എന്ന് പറയുന്നത്, ഒരു സമ്മർ ടൈം ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായും സൺസ്ക്രീൻ ഉപയോഗിക്കേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ സൺസ്ക്രീൻ ഉപയോഗിക്കുമ്പോൾ ഒരുപാട് പേർക്ക് പറ്റുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഭയങ്കര വൈറ്റ് കാസ്റ്റ് തരുന്ന സൺസ്ക്രീൻസ് നിങ്ങൾ യൂസ് ചെയ്യും. എന്താണ് വൈറ്റ് കാസ്റ്റ്? വൈറ്റ് കാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ സൺസ്ക്രീൻ്റെ ക്രീം ടൈപ്പ് ഫോമിലെയാണ്. ഇത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഭയങ്കര ഒരു വൈറ്റി ലുക്ക് വരും. നമ്മളൊന്ന് വേർത്താൽ തന്നെ ഈ വൈറ്റ് രീതിയിലായിരിക്കും ഇത് നമ്മൾ ഒലിച്ചിറങ്ങുന്നത്. ഇതുപോലുള്ള സൺസ്ക്രീൻ നമ്മൾ കഴുത്തിൽ, ഫേസിൽ, കൈകളിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴേക്കും, നമ്മളൊന്ന് വേർത്ത് കഴിയുമ്പോഴേക്കും ഇവിടെ മുഴുവൻ എന്ത് പറ്റും, ആ ഒരു വൈറ്റി ലുക്ക് കയറി വരും. ഭയങ്കര വൃത്തിയേടാവും. എസ്പെഷ്യലി ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ ഇതൊക്കെ എടുത്ത് കാണിക്കും. അപ്പം നിങ്ങൾ ഒരു ബ്രൈഡാണ്, നല്ല സമ്മറായിട്ടുള്ള ടൈമാണെങ്കിൽ സൺസ്ക്രീൻ സ്കിപ്പ് ചെയ്യരുത്. അത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. കാരണം കല്യാണം കഴിഞ്ഞാലും ഈ ഫേസ് നമുക്ക് ഇതുപോലെ തന്നെ വേണ്ടേ? കൈകളും കാലുകളും ഒക്കെ കരിവളിച്ച് കളയാൻ പാടില്ല. അപ്പം നിങ്ങൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക. എന്ത് ചെയ്യുക? ഒരു ജെൽ ബേസ്ഡ് സൺസ്ക്രീൻ, ലോട്ടസിൻ്റെ ജെൽ ബേസ്ഡ് സൺസ്ക്രീൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു റീക്വലിൻ്റെ സൺസ്ക്രീനിൽ ജെൽ ബേസ്ഡ് ഉണ്ടെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ നിവ്യ, ഇതൊക്കെ ജെൽ ബേസ്ഡ് സ്പ്രേ ടൈപ്പ് സൺസ്ക്രീൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇതുപോലുള്ള ഫങ്ഷൻസിന് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അടുത്ത ഇമ്പോർട്ടൻ്റ് ടോപ്പിക് എന്ന് പറയുന്നത്, എല്ലാവരും എപ്പോഴും മറക്കുന്നൊരു കാര്യമാണ്, എനിക്ക് എൻ്റെ മുഖം ഭംഗിയാക്കണം, എല്ലാവരും എൻ്റെ മുഖം കാണണം, സുന്ദരിയായിട്ട് തോന്നണം, എല്ലാവരുടെ മുമ്പിൽ ഞാൻ ഹാപ്പിയായിട്ട് പ്രസൻറ്റ് ചെയ്യണം. ഇതൊക്കെ എല്ലാവർക്കും ഉള്ളതല്ലേ? തീർച്ചയായിട്ടും അതൊക്കെ ഓക്കെയാണ്. പക്ഷേ നമ്മൾ നമ്മുടെ മുഖം ശ്രദ്ധിക്കുമ്പോൾ ഈ കഴുത്തും ഈ ഷോൾഡറും ഈ കൈയും ഒന്നും മറന്നു പോകരുത്. അതാണ് പറയണത്, നമ്മളുടെ കോംപ്ലക്ഷൻ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുക. നമ്മൾ നമ്മുടെ സ്കിന്നുമായിട്ട് മാച്ച് ചെയ്യുന്ന ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്തു, പക്ഷേ അപ്പോൾ ഫേസ് സെറ്റായി. പക്ഷെ ചിലപ്പോൾ കഴുത്തും ഈ ഫേസുമായിട്ടുള്ള കളറിൽ ചെറിയ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ എന്ത് ചെയ്യുക? ഈ മുകളിൽ അപ്ലൈ ചെയ്ത ഫൗണ്ടേഷൻ എന്ത് ചെയ്യുക? കഴുത്തിലോട്ടും കൂടി അപ്ലൈ ചെയ്യുക. ഓഫ് ഷോൾഡർ ഡ്രസ്സ് ആണെങ്കിൽ ഈ ഭാഗത്തും കൂടി എന്ത് ചെയ്യുക? ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുക. അപ്പം നിങ്ങളുടെ കോംപ്ലക്ഷൻ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒരുപാട് പ്രോഡക്റ്റ്സ് കൈയും അപ്ലൈ ചെയ്യണമെന്ന് ഞാൻ പറയണില്ല, കാരണം കയ്യിൽ ഒരുപാട് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് വൃത്തിയിടാം. ബട്ട് സ്റ്റിൽ നിങ്ങൾ നിങ്ങളുടെ ഷോൾഡറിലും അതുപോലെ തന്നെ കഴുത്തിലും ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാൻ മറന്നു പോകരുത്. അടുത്ത ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് എന്ന് പറയുന്നത്, എന്നെ പോലെ പിമ്പിൾസ്, മാർക്സ്, അക്നി സ്കാർസ് ഒക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് ടിപ്പാണ്. ഇപ്പോൾ കല്യാണം വന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഫംഗ്ഷൻ വന്നു, ഞാൻ ഇപ്പോൾ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാൻ പോവുകയാണ്, അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള സ്കിൻ കെയർ ആണ് ചെയ്യാൻ പോണേ, അപ്പോൾ എനിക്ക് എല്ലാ എൻ്റെ സ്കിൻ ഇഷ്യൂസും മാറും എന്നുള്ള തെറ്റിദ്ധാരണ മനസ്സിൽ നിന്ന് മാറ്റുക. സ്കിൻ ഇഷ്യൂസ് ഉള്ളവരാണെങ്കിൽ ചിലപ്പം മാറാം, ചിലപ്പം മാറാതിരിക്കാം. നമ്മളുടെ മാക്സിമം നമ്മൾ ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ മേക്കപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ എല്ലാ ഇംപെർഫെക്ഷൻസും, നമ്മുടെ ഫേസിലുള്ള ആക്നീസ്, ഡാർക്ക് സ്പോട്സ്, മാർക്സ്, സ്കാർസ് ഇതൊക്കെ കവർ ചെയ്യാനുള്ള ഒരു ഉപാധിയല്ല. നമുക്ക് ഒരു പരിധിവരെ നമ്മുടെ സ്കിന്നിൻ്റെ എല്ലാ ഫീച്ചേഴ്സും എൻഹാൻസ് ചെയ്യാനും നമ്മളെ കുറച്ചും കൂടി ബ്യൂട്ടിഫുൾ ആക്കാനും മേക്കപ്പ് എന്ത് ചെയ്യും? ഹെൽപ്പ് ചെയ്യും. അതിൻ്റെ അർത്ഥം ഈ ഇരിക്കുന്ന കുരുക്കളെ എല്ലാം മാറ്റി നല്ല ക്ലിയർ ഗ്ലോയിങ് ഡ്യൂയി സ്കിൻ ആക്കും എന്നല്ല. അപ്പോൾ ഇംപെർഫെക്ഷൻസ് ഉള്ളത് ഫേസിൽ ഉണ്ടാക്കും. ഒരു പരിധി വരെയാണ് എല്ലാത്തിനെയും നമുക്ക് കവർ ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാത്തിനും ഒരു വരമ്പുണ്ട്, അല്ലെങ്കിൽ ഒരു അതിർത്തിയുണ്ട്. അതിനപ്പുറത്തേക്ക് നമ്മൾ എത്ര മേക്കപ്പ് പ്രോഡക്റ്റ്സ് യൂസ് ചെയ്താലും അതിനെ കവർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ സത്യം എന്താണെന്നുള്ളത് തിരിച്ചറിയുക, അതിനെ അക്സെപ്റ്റ് ചെയ്യുക. ഇപ്പം എനിക്ക് പിമ്പിളുണ്ട്, ഞാൻ ഇതിൻ്റെ പൊക്കത്ത് എത്ര കൺസീൽ ചെയ്താലും അത് മാറില്ല. കാരണം നമ്മുടെ സ്കിൻ ഫ്ലാറ്റാണ്. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, കൺസീലർ ഉപയോഗിച്ചുകൊണ്ട് പിമ്പിൾസിനെ നമുക്ക് ഹൈഡ് ചെയ്യാൻ പറ്റത്തില്ല, മാർക്സ് ഹൈഡ് ചെയ്യാം, ബട്ട് പിമ്പിൾസ് എന്ത് ചെയ്യാൻ പറ്റത്തില്ല? ഹൈഡ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ നിരപ്പായ സ്ഥലത്ത് ഇങ്ങനെ ബമ്പ് ബമ്പ് പോലെ, അല്ലെങ്കിൽ ഹമ്പ് ഹമ്പ് പോലെ പൊന്തി നിൽക്കുന്ന ഒരൈറ്റത്തിനെ നമുക്ക് നികത്താൻ കൺസീലേഴ്സിനെ കൊണ്ട് സാധിക്കില്ല, അല്ലെങ്കിൽ ഫൗണ്ടേഷനെ കൊണ്ട് സാധിക്കത്തില്ല. അത് പൊങ്ങി തന്നെ നിൽക്കും. എന്നാലും നമ്മുടെ ഫീച്ചേഴ്സ്, നമ്മുടെ കുറച്ചും കൂടി നമ്മുടെ സ്കിന്നിനെയൊക്കെ ഒന്ന് എൻഹാൻസ് ചെയ്യാൻ എന്ത് പറ്റും? മേക്കപ്പിന് സാധിക്കും. അപ്പം ഇംപെർഫെക്ഷൻസ് ഉള്ളവർ അത് അക്സെപ്റ്റ് ചെയ്യുക, അതിനെ മനസ്സിലാക്കുക, അതുമായി സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. ഫേസിലുള്ള കുരുവല്ല നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. അപ്പം നമ്മുടെ ലൈഫിൽ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നമുക്കുള്ള ഇംപെർഫെക്ഷൻസ് കാരണം മാറ്റിവെക്കാതിരിക്കുക. നിങ്ങൾക്ക് എന്താണോ ഹാപ്പി തരുന്നത് അതുമായി മുന്നോട്ട് പോവുക.
അല്ലാണ്ട് പിമ്പിൾസ് ഉണ്ട് മാർക്സ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വിഷമിക്കാതിരിക്കുക അല്ലേ. അപ്പം നമ്മുടെ നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് ഓവറായി ബ്ലഷ് ഒന്നും അപ്ലൈ ചെയ്യാതിരിക്കുക. അതെന്താ? അതായത് ഇപ്പോൾ എൻ്റെ മേക്കപ്പ് വീഡിയോസ് കാണുന്നവർക്ക് കണ്ടാൽ അറിയാൻ പറ്റും, ഞാൻ നല്ല രീതിയിൽ വാരിക്കോരി ബ്ലഷ് അപ്ലൈ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നോസിൽ അപ്ലൈ ചെയ്യും, ഇവിടെ അപ്ലൈ ചെയ്യും, ചീക്സിൽ അപ്ലൈ ചെയ്യും. എനിക്ക് ബ്ലഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. പക്ഷേ എല്ലാവർക്കും ഈ പറഞ്ഞ ബ്ലഷ് അത്ര ഭംഗി ഉണ്ടാവണമെന്നില്ല. ചിലവർക്ക് ബ്ലഷ് ഇട്ടില്ലെങ്കിലും ഭംഗിയുണ്ട്. അപ്പം നിങ്ങൾ എന്താ ചെയ്യുക, എൻ്റെ വീഡിയോ അല്ലെങ്കിൽ മറ്റൊരാളുടെ വീഡിയോ കണ്ടിട്ട് ഓ ആ ചേച്ചി ബ്ലഷ് ഇട്ടിട്ട് കിട്ടുകാഴ്ചയാണ് എന്നും പറഞ്ഞ് കല്യാണത്തിൻ്റെ ആ ദിവസം പോയിട്ട് ഓവറായിട്ട് ബ്ലഷ് അപ്ലൈ ചെയ്യുവാണ്, ഒരു പ്രശ്നമുണ്ട്. നമ്മൾ ഓവറായിട്ട് ബ്ലഷ് അപ്ലൈ ചെയ്താൽ ഒരു പരിധി വരെ ഈ ബ്ലഷിനെ നമുക്കൊന്ന് എന്താ പറയുക, കുറച്ച് അതിൻ്റെ കളറൊന്ന് ലൈറ്റ് ആക്കാൻ പറ്റും. പക്ഷേ ഹെവിലി ബ്ലഷൊക്കെ അപ്ലൈ ചെയ്ത് മര്യാദയ്ക്ക് പ്രോപ്പർ ആയില്ല എന്നുണ്ടെങ്കിൽ എന്താ പറയുക, ജോക്കറിൻ്റെ പോലെ ഇരിക്കും ഫേസ്, ഒരു ക്ലൗൺ ലുക്ക് തോന്നും. അപ്പോൾ മസ്റ്റായും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, ഓവർ ബ്ലഷ് അപ്ലൈ ചെയ്യാതിരിക്കുക. ഇപ്പോൾ ഞാൻ ചെയ്യുന്നതോ അല്ലെങ്കിൽ വേറൊരാൾ ചെയ്യുന്നതോ കണ്ടിട്ട് വാരി വലിച്ച് ബ്ലഷ് അപ്ലൈ ചെയ്യാതിരിക്കുക. നമ്മുടെ ചീക്സിന് എത്രത്തോളം ബ്ലഷിൻ്റെ എമൗണ്ട് വേണം അത്രത്തോളം മാത്രം എന്ത് ചെയ്യുക, ബ്ലഷ് അപ്ലൈ ചെയ്യുക. ലിപ്സ്റ്റിക്കിൽ ഞാൻ മിസ്സാക്കിയ ഒരു ചിന്ന ടിപ്പും കൂടിയുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ലിപ്സ്റ്റിക്സ് നിങ്ങൾ അപ്ലൈ ചെയ്യുക. അത് ന്യൂഡ് ലിപ്സ്റ്റിക്ക് വേണോ ബ്രൈറ്റ് ലിപ്സ്റ്റിക്ക് വേണോ അതൊക്കെ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യും. ഇപ്പോൾ എനിക്ക് എൻ്റെ മാരേജിലോ അല്ലെങ്കിൽ എൻ്റെ ഫോട്ടോസിലോ എൻ്റെ ലിപ്സ് ന്യൂഡായിട്ടാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എനിക്കത് മതി. അല്ലെങ്കിൽ വേറൊരാൾ നോക്കുമ്പോൾ ഇത്രയും ലൈറ്റായിട്ടുള്ള ലിപ്സ്റ്റിക് അത് നോക്കേണ്ട കാര്യമില്ല, നിങ്ങൾ ഓക്കെ ആണോ നിങ്ങളത് അപ്ലൈ ചെയ്തോളൂ, കുഴപ്പമില്ല. അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് ടിപ്പാണ്, ഒരുപാട് ഓവർ ഡ്രൈയിങ് ആയിട്ടുള്ള ലിപ്സ് ആണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഒരു ലിപ് ലൈനർ വെച്ചിട്ട് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലിപ്സ്റ്റിക്ക് പോയാലും ആ ഒരു ലിപ് ലൈനർ വെച്ചിട്ട് ലിപ്പ് ഫില്ല് ചെയ്ത് കഴിയുമ്പോൾ ആ ലിപ്സ്റ്റിക്ക് അത്യാവശ്യം നേരം എന്ത് ചെയ്യും, ലാസ്റ്റ് ചെയ്യും. അപ്പോൾ അത് ബെസ്റ്റ് ടിപ്പാണ്. അപ്പോൾ അതും മറന്നു പോകാതിരിക്കുക. പിന്നെയുള്ള കാര്യം എന്ന് വെച്ചാൽ ലിപ്സിന് ലൈൻ ചെയ്യണത് കുറച്ചും കൂടി ഭംഗിയായിരിക്കും. അപ്പോൾ ഇൻ കേസ് നമ്മുടെ ഉള്ളിൽ നിന്നുള്ള ലിപ്സ്റ്റിക്സ് പോയാലും ലിപ് ലൈനർ വെച്ചിട്ട് ലിപ്പ് ഒന്ന് മീൻസ് ലൈൻ ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഒരു കളർ അങ്ങനെ തന്നെ പ്രോപ്പറായിട്ട് നിൽക്കാനും കുറച്ചും കൂടി ഒരു പൗട്ടി അല്ലെങ്കിൽ കുറച്ചും കൂടി ഭംഗിയുള്ള ലിപ്സ് കിട്ടാനും അത് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, പൗട്ടി എന്ന് പറഞ്ഞപ്പോൾ വേറൊരു പോയിൻറ്റും കൂടി കിട്ടും. ഇപ്പം ഞാൻ ഉൾപ്പെടെ ലിപ്സ് ഒരല്പം ഓവർ ലൈൻ ചെയ്യുന്ന ആളാണ്. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ചെറിയ ചുണ്ടുള്ളവരായിരിക്കാം, അതല്ലെങ്കിൽ കുറച്ച് വലിയ ചുണ്ടുള്ളവരായിരിക്കാം. വീഡിയോസ് കണ്ടിട്ട് അല്ലെങ്കിൽ മറ്റൊരാളുടെ ലിപ്സിൽ അവർ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യുന്നത് കണ്ടിട്ട് കല്യാണത്തിൻ്റെ ഫംഗ്ഷൻ്റെ അന്ന് ഓവർ ലൈൻ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ വലിയ ലിപ്സ് ഉള്ളവർ ഉള്ളിലോട്ട് അപ്ലൈ ചെയ്ത് ചെറുതായിട്ട് അപ്ലൈ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര വൃത്തികേടായിരിക്കും. നിങ്ങൾക്ക് ഭംഗിയുണ്ടോ എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം ലിപ്സ് ഓവർ ലൈൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇതുണ്ട്, ഞാനിവിടെ ഓവർ ലൈൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് അത് ഭംഗിയുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് നമ്മളുടെ ഒരു ഇന്നർ കോൺഫിഡൻസ് ആണ്, നമ്മൾ അല്ലെങ്കിൽ നമ്മളുടെ ഒരു കംഫർട്ടബിലിറ്റിയുടെ അനുസരിച്ചാണ് അത് നിൽക്കുക. അപ്പം നിങ്ങൾ അപ്ലൈ ചെയ്യുക, നിങ്ങൾക്കത് 100% ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ മാത്രം അങ്ങനെ ഓവർലൈൻ ചെയ്യുക. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കണ്ടിട്ട് ആരും ലിപ്സ് ഓവർലൈൻ ചെയ്യാൻ നിൽക്കരുത്. നിങ്ങളുടെ ലിപ്സിൻ്റെ ഒരു ഷേപ്പ് അനുസരിച്ച് മാത്രം ഫില്ല് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി എല്ലാവരോടും പറയുന്നൊരു കാര്യം, ചിലപ്പോൾ എല്ലാവർക്കും ഒരേപോലെ ബഡ്ജറ്റ് ഉള്ളവരായിരിക്കില്ല, നിങ്ങൾക്കുള്ള പ്രോഡക്ട്സ് മതി. നിങ്ങൾ ഒരുപാട് ഹൈ എൻഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ഒന്നും മേടിക്കാൻ ഞാൻ പറയില്ല, പക്ഷേ മേടിക്കുന്ന പ്രോഡക്ട്സിൻ്റെ ക്വാളിറ്റി അതല്ലെങ്കിൽ ആ മേടിക്കുന്നത് ഒരു ബ്രാൻഡ് തന്നെ മേടിക്കുക. ഇപ്പോൾ ഹുഡ ബ്യൂട്ടിയുടെ 300 rupees പാലറ്റ് കിട്ടും, പക്ഷേ അതുപോലുള്ള പാലറ്റ് അതുപോലുള്ള ഫേസ് പ്രോഡക്റ്റ്സ് അതുപോലുള്ള സെറ്റിംഗ് സ്പ്രേ അങ്ങനെ ഒന്നിൽ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. എന്താണോ ഒറിജിനൽ അതിൻ്റെ പൈസ കൊടുത്ത് അത് മേടിക്കുക. ചിലപ്പോൾ ഒരു 200 rupees ഫൗണ്ടേഷൻ ആയിരിക്കും മതി, പക്ഷേ നിങ്ങൾ ഡ്യൂപ്പിനെ ആശ്രയിച്ച് പോകാതിരിക്കുക. അത് പിന്നീട് നിങ്ങൾക്ക് സ്കിൻ ഇഷ്യൂസ് വരുത്തും, ചിലപ്പോൾ ക്വാളിറ്റി വരെ മോശമായിരിക്കും. നമുക്ക് ഈ നമ്മുടെ ഫേസും നമ്മളുടെ കണ്ണും ചുണ്ടും ഇതും വേണ്ടതാണ് ഈ ഒരു ഫംഗ്ഷന് വേണ്ടി മാത്രമല്ല. അപ്പോൾ സോ മസ്റ്റ് ടൈം ഡ്യൂപ്സ് കംപ്ലീറ്റ്ലി ലീവ് ചെയ്തേക്കുക. അപ്പോൾ നിങ്ങൾ പറയും ഐ മേക്കപ്പിന് കുഴപ്പമുണ്ട്, ഈ കണ്ണിനൊക്കെ പെട്ടെന്ന് അലർജി വന്നതാണ്, കണ്ണിൻ്റെ ഈ ചുറ്റുമുള്ള സ്കിന്നൊക്കെ ഭയങ്കര സെൻസിറ്റീവ് സ്കിന്നാണ്. നിങ്ങളൊരു ചെറിയ ഐ ഷാഡോ പാലറ്റ് മേടിക്കും, ഇപ്പോൾ സ്വിസ് ബ്യൂട്ടി മാൾസൊക്കെ എന്ത് നല്ല ഐ ഷാഡോ പാലറ്റ്സാണ്, അത് നിസ്സാര വിലയുള്ളൂ, പക്ഷേ അതൊരു ബ്രാൻഡഡ് പ്രോഡക്റ്റുമാണ്. അപ്പോൾ അതുപോലെ ഡ്യൂപ്പിൻ്റെ പുറകെ പോവാതെ നല്ല ക്വാളിറ്റി പ്രോഡക്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നല്ല ബ്രാൻഡിൻ്റെ പ്രോഡക്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യുക. രണ്ട് ടിപ്പുകൾ പോലെ ഞാൻ പറയണേന്, നിങ്ങൾ ഫസ്റ്റ് തന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് ഐബ്രോസ് ഫില്ല് ചെയ്യണം. ഇപ്പോൾ ഒരുപാട് ഐബ്രോ ട്യൂട്ടോറിയൽസ് അവൈലബിളാണ്, ഇപ്പം ഞാനും ഐബ്രോ ട്യൂട്ടോറിയൽ ഇട്ടിട്ടുണ്ട്. സോ
മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. എപ്പോഴും പറയണ പോലെ നന്നായിട്ട് ഐബ്രോസ് ഫിൽ ചെയ്യാൻ പ്രാക്ടീസ് ചെയ്യുക. ഇപ്പോൾ എൻ്റെ ഒരു തിക്നെസ് ആയിരിക്കില്ല നിങ്ങളുടെ ഓരോരുത്തരുടെ ഐബ്രോസിൻ്റെ തിക്നെസ്. ചിലപ്പോൾ തിൻ ആയിട്ടുള്ള ഐബ്രോസ് ഉള്ളവരുണ്ടാകും, ഹെവിലി തിക്കായിട്ടുള്ള ഐബ്രോസ് ഉള്ളവരുണ്ടാകും. ചിലപ്പോൾ ഫില്ല് ചെയ്യേണ്ട ആവശ്യമുണ്ടാവില്ല എന്നും പറഞ്ഞ് നിങ്ങൾ മറ്റൊരാളുടെ വീഡിയോ കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഐബ്രോസ് ഫില്ല് ചെയ്യാൻ നിന്നാൽ ജിംബൂബ ലുക്ക് വരും. നിങ്ങളുടെ ഐബ്രോസ് ചില സമയത്ത് നിങ്ങൾക്ക് തോന്നും, ഓ എനിക്ക് ഇത്രയും ഹെവിലി ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ എനിക്ക് ഇത്രയും തിന്നായിട്ടല്ല ഫില്ല് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് എന്താണോ വേണ്ടത്, നമ്മുടെ ഫേസിന് എന്താണോ ഭംഗി, ആ രീതിയിൽ ഐബ്രോസ് ഫില്ല് ചെയ്യുക. വരച്ച് ഫില്ല് ചെയ്യേണ്ടവർക്ക് അതാണ് ഭംഗിയെങ്കിൽ അത് ചെയ്യുക, ലൈറ്റായിട്ട് ഫില്ല് ചെയ്യേണ്ടവർക്ക് അതാണ് ഭംഗിയെങ്കിൽ അങ്ങനെ ഫില്ല് ചെയ്യുക. അല്ലാതെ മറ്റൊരാളുടെ കണ്ടുകൊണ്ട് ഹൈലി അല്ലെങ്കിൽ ഹെവിലി ആയിട്ട് ഒരിക്കലും ഐബ്രോസ് ഫില്ല് ചെയ്യാതിരിക്കുക. ഐബ്രോ ട്യൂട്ടോറിയൽസ് ഇപ്പം എൻ്റെ ചാനലിലുണ്ട്, മറ്റുള്ള ചാനൽസിലും ഉണ്ട്, നിങ്ങൾക്ക് വാച്ച് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ പഠിക്കുക, അതനുസരിച്ച് നിങ്ങളുടെ ഫേസിനെ നിങ്ങൾക്ക് ഫ്രെയിം ചെയ്തെടുക്കുക. നമുക്ക് മനസ്സിലാകും ഐബ്രോസ് ഫില്ല് ചെയ്ത് കഴിയുമ്പോൾ ഓക്കെ ഇതെനിക്ക് ഭംഗിയുണ്ട്, അല്ലെങ്കിൽ അയ്യോ എനിക്ക് ഇത്രയും തിക്നെസ് വേണ്ട, എനിക്ക് ഇവിടെ ഒരു ആർച്ച് മാത്രം മതി. അത് വൺസ് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. അടുത്തതെന്ന് പറയുന്നത് ഐലാഷ് കേളേഴ്സ്. ഈ ഐലാഷ് കേളറിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഡയറക്റ്റായിട്ട് നമ്മൾ മസ്കാര അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന മസ്കാരയുടെ കംപ്ലീറ്റ് പ്രോപ്പർട്ടി അല്ലെങ്കിൽ ഒരു ഗുണം അല്ലെങ്കിൽ ഒരു ബെനിഫിറ്റ് നമുക്ക് കിട്ടത്തില്ല. നമ്മളൊരു ഐലാഷ് കേളർ വെച്ചിട്ട് പതുക്കൊന്ന് ലാഷസിന് ഒന്ന് കേൾ ചെയ്ത് കൊടുക്കുക, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വളച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു 2-3 coats എന്ത് ചെയ്യുക, മസ്കാര അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്ത് പറ്റും, നമ്മുടെ ഐലാഷിന് കുറച്ചും കൂടി ഒരു വോളിയൂം തോന്നും, കുറച്ചും കൂടി ലെങ്തനാക്കാൻ പറ്റും, കുറച്ചും കൂടി ഭംഗി കിട്ടും. അപ്പോൾ ഒരു ഐലാഷ് കേളർ മസ്റ്റായിട്ട് മേടിക്കുക. പിന്നെ ഈ ഐലാഷ് കേളർ നമ്മുടെ ലാഷസിനെ നശിപ്പിക്കുന്ന രീതിയിലായിരിക്കരുത് ഉപയോഗിക്കേണ്ടതും മേടിക്കേണ്ടതും. നമുക്ക് ഒരുപാട് റേറ്റിൽ, പല റേറ്റിൽ, അഫോർഡബിൾ റേഞ്ചിലൊക്കെ ലാഷ് കേളേഴ്സ് കിട്ടും. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ആ ഒരു സെൻറ്റർ പോർഷനിൽ റബ്ബറിൻ്റെ ഒരു സ്ട്രിപ്പ് വേണം. ഇല്ലാത്ത സാധനമാണെങ്കിൽ നമ്മുടെ ലാഷസ് പെട്ടെന്ന് ഡാമേജ് ആകും. അപ്പോൾ അങ്ങനെയുള്ള ഐലാഷ് കേളേഴ്സ് മേടിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഭയങ്കരമായിട്ട് അയ്യോ എൻ്റെ ലാഷസ് കേളാവുന്നില്ല എന്ന് പറയുക, ഹെവി ആയിട്ട് ഇങ്ങനെയായിട്ട് കാണിച്ചെന്ത് പറ്റും, ലാഷസ് പെട്ടെന്ന് കൊഴിഞ്ഞു പോകും, നശിച്ചു പോകും. അപ്പോൾ ആ രീതിയിലും ലാഷ് കേളേഴ്സ് യൂസ് ചെയ്യരുത്. ഇനി രണ്ട് തെറ്റുകൾ, സാധാരണ ഞാൻ കണ്ടുവരുന്ന രണ്ട് മിസ്റ്റേക്സ് ആണ്. കല്യാണത്തിൻ്റെ അന്ന് മാത്രം ലാഷസ് വയ്ക്കും. അന്ന് ചിലപ്പോൾ ആ ദിവസമായിരിക്കും ആദ്യമായിട്ട് ലാഷസ് വയ്ക്കുന്നത് ലൈഫിൽ. ആ പെങ്കൊച്ചിന് കണ്ണ് തുറക്കാനും പറ്റണില്ല. വീഡിയോസിൽ അല്ലെങ്കിൽ ഫോട്ടോസിലൊക്കെ ചെല്ലുമ്പോൾ അതിങ്ങനെ എനിക്ക് കണ്ണ് പിടിക്കുന്നത്, അല്ലെങ്കിൽ അയ്യോ എൻ്റെ കണ്ണിന് അതിൽ പോകുന്നുണ്ട്, അമ്മേ ഇതെന്താണ്. ഞാൻ അതിൽ കളിയാക്കി പറഞ്ഞതല്ല, നോർമലി ഇപ്പോൾ ഫസ്റ്റ് ടൈം ഞാൻ വെച്ചപ്പോഴാണെങ്കിൽ എന്തെയും എൻ്റെ കണ്ണിൻ്റെ മുകളിൽ എന്തോ ഇരിക്കുന്ന പോലെ എനിക്ക് തോന്നാം. കാരണം ഒരു ആർട്ടിഫിഷ്യലായിട്ട് ഒരു ഐറ്റം നമ്മൾ വയ്ക്കുവാണ്, നമുക്ക് ഭയങ്കര ഹെവി ഫീല് തോന്നും, അത് സ്വാഭാവികമാണ്. അപ്പം എന്ത് ചെയ്യുക, എഗെയിൻ മുമ്പ് വെച്ച് നോക്കുക, നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണോ എന്ന് ചെക്ക് ചെയ്യുക, അല്ലേ വയ്ക്കേണ്ട. അതിനല്ലേ മസ്കാരസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അടുത്ത ടോപ്പിക് എന്ന് പറയുന്നത് മസ്കാരയാണ്. നിങ്ങൾ ലാഷസ് കംഫർട്ടബിൾ അല്ലാത്തവരാണെങ്കിൽ ഇതുപോലൊരു ലാഷ് കളർ യൂസ് ചെയ്യുക, നന്നായിട്ട് കേൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, മസ്കാര കോട്ട് ചെയ്യുക. ഒരു 2-3 coats മസ്കാര ഹെവിലി കോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലാഷസ് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അതിൽ പിന്നെ ഫേക്ക് ലാഷ് വെക്കേണ്ട യാതൊരുവിധ കാര്യമില്ല. ആ രീതിയിൽ വേണം എന്ത് ചെയ്യാൻ, നമ്മൾ ലാഷസ് വയ്ക്കാതിരിക്കേണ്ടതൊക്കെ. നമുക്ക് അത് ഓക്കെ ആണെങ്കിൽ വയ്ക്കാം, ഓക്കെ അല്ലെങ്കിൽ എന്ത് ചെയ്യുക, വയ്ക്കേണ്ട. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് ലെൻസിൻ്റെ കാര്യം. നിങ്ങൾ ഇതുവരെ ലെൻസ് വയ്ക്കാത്തവരാണെങ്കിൽ ഞാൻ എൻ്റെ ഒരു അനുഭവം കൊണ്ട് പറയാം. ഞാനിപ്പോൾ ഒരു 5-6 times വെച്ചതിന് ശേഷമാണ് ഞാനിപ്പോൾ കുറച്ചെങ്കിലും കംഫർട്ടബിൾ ആയത്. ഫസ്റ്റ് ടൈമൊക്കെ വെച്ചിട്ട് എനിക്ക് കണ്ണേ തുറക്കാൻ പറ്റണില്ല. എനിക്ക് ഒരു 3-4 മണിക്കൂറത്തെ വീഡിയോ ചെയ്തപ്പോഴേക്കും എനിക്ക് ഭയങ്കര ഡിസ്കംഫർട്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഞാൻ ഫസ്റ്റ് ടൈം ഒരു ഫംഗ്ഷന് വേണ്ടി ആദ്യമായിട്ടൊരു ലെൻസ് വെക്കുവാണ്, എത്രത്തോളം ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ ഇപ്പോൾ ഒരു 6-7 times ഞാനിപ്പോൾ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ എനിക്ക് ഓക്കെ ആണ്. ഒരു 4 hours കണ്ടിന്യൂസ്ലി മേക്കപ്പ് വീഡിയോസ് ചെയ്യുമ്പോൾ ഫൈൻ. പക്ഷേ ഫസ്റ്റ് ടൈം വെക്കുന്ന ഒരാൾക്ക് ഈ ഐലാഷസും ഈ ലെൻസും ഒക്കെ എന്തോ ഒരു ആഡഡ് ആയിട്ട് നമ്മുടെ സ്കിന്നിൽ അല്ലെങ്കിൽ നമ്മുടെ കണ്ണിൽ വെച്ചതുപോലെ തോന്നും, ഭയങ്കര ഡിസ്കംഫർട്ടായിരിക്കും. നമ്മൾക്ക് ഒരു ഫോട്ടോ എടുക്കാനോ അതല്ലെങ്കിൽ ഫുഡ് കഴിക്കുമ്പോഴാണ് ഒരു താല്പര്യം ഉണ്ടാകത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് ഓക്കെ ആണെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, അല്ലെങ്കിൽ ഒരു തവണ ലെൻസോ ഐലാഷസോ വെച്ചത് കൊണ്ട് നിങ്ങൾ കംഫി ആവില്ല. നിങ്ങൾ ഇടയ്ക്കൊക്കെ വെച്ച് നോക്കുക, ഓക്കെ ആണെങ്കിൽ മാത്രം അന്നത്തെ ദിവസം നിങ്ങൾ യൂസ് ചെയ്താൽ മതി. ചില മിസ്റ്റേക്സ് വരുത്തുന്നവരോട് ഞാൻ പറയാം, സാധാരണ ഞാൻ കാണാറുണ്ട് ഇങ്ങനെയുള്ള തെറ്റുകൾ.
നല്ല വെള്ള ഉടുപ്പൊക്കെ ഇട്ട് അല്ലെങ്കിൽ നല്ല ഗൗണൊക്കെ ഇട്ട് അല്ലെങ്കിൽ നല്ല സാരിയൊക്കെ ഉടുത്ത് അങ്ങോട്ട് ഇരിക്കും. എന്നിട്ട് മേക്കപ്പ് ചെയ്യും. ചിലപ്പോൾ ഫൗണ്ടേഷനൊക്കെ ഈ സാരിയുടെ ഈ അരികത്ത്, ബ്ലൗസിൻ്റെ അരികത്ത്, ഗൗണിൻ്റെ അരികത്തൊക്കെ ആകും. ചിലപ്പോൾ ലിപ്സ്റ്റിക് ആകാം, കൺസീലേഴ്സ് ആകാം. ഭയങ്കര വൃത്തികേടാണ്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ഡ്രസ്സ് ചെയ്യുന്നതിന് മുമ്പ് എന്ത് ചെയ്യുക? മേക്കപ്പ് ചെയ്യുക. മിക്ക യൂട്യൂബേഴ്സ് ഇവൻ ഞാനാണെങ്കിൽ പോലും ഇപ്പോൾ സാരി കൊടുക്കുന്ന ദിവസങ്ങളിൽ ഇതുപോലുള്ള ടീഷർട്സ് ഇടും, എന്നിട്ട് മേക്കപ്പ് ചെയ്യും. ഫൈനൽ ലുക്കിൽ മാത്രം എന്ത് ചെയ്യും? സാരി ഉടുത്തിട്ട് വരും. അതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഡ്രസ്സിൽ ഓവറായിട്ട് മേക്കപ്പ് പ്രോഡക്ട്സ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഈ കഴുത്തിലൊക്കെ മേക്കപ്പ് ചെയ്യേണ്ടതാണ്. അപ്പം എസ്പെഷ്യലി ഒരു സ്പെഷ്യൽ ഡേ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഫസ്റ്റ് മേക്കപ്പ് ചെയ്യുക. ഫസ്റ്റ് പ്രയോറിറ്റി മേക്കപ്പിന്, അല്ല ഫസ്റ്റ് പ്രയോറിറ്റി സ്കിൻ കെയറിന്, സെക്കൻഡ് പ്രയോറിറ്റി മേക്കപ്പിന്, തേർഡ് പ്രയോറിറ്റി ആയിരിക്കണം ഡ്രസ്സിന് വേണ്ടത്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ആരും ഡ്രസ്സ് ഇട്ടിട്ട് മേക്കപ്പ് ചെയ്യാൻ നിൽക്കരുത്. അപ്പോൾ ചോദിക്കുക, അങ്ങനെ ചെയ്യുന്നവരില്ലേ? ചെയ്യുന്നവരുണ്ട്. അപ്പോൾ മിസ്റ്റേക്സ് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞു തന്നത്. ഇനി അടുത്ത ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ ലാസ്റ്റ് ടോപ്പിക് അല്ലെങ്കിൽ ലാസ്റ്റ് ടിപ്പാണ്. ഇതായിരുന്നു ഏറ്റവും ആദ്യം പറയേണ്ട ടോപ്പിക്. എന്നാലും ലാസ്റ്റായിട്ട് തന്നെ പറയാം. ഫസ്റ്റ് തന്നെ ഒരു മേക്കപ്പ് ബാഗ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ഒരു രണ്ട് രണ്ടര മാസം മുമ്പ് നമ്മൾ ഓരോ മേക്കപ്പ് ഓരോ കാര്യങ്ങളെ പറ്റിയൊക്കെ റിസർച്ച് ചെയ്യുമ്പോൾ സ്വന്തമായിട്ട് ഒരു മേക്കപ്പ് ബാഗ്, ഒരു മേക്കപ്പ് പൗച്ച് നിങ്ങൾ വയ്ക്കുക. അതൊരു ബോക്സ് ആയിക്കോട്ടെ, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പൗച്ച് ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്താണോ കയ്യിലുള്ളത് അതിനെയാണ് ഞാൻ മേക്കപ്പ് ബോക്സ് അല്ലെങ്കിൽ പൗച്ച് എന്ന് പറയണത്. അതല്ലാണ്ട് ഭയങ്കര ഗ്ലാമി അല്ലെങ്കിൽ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഭയങ്കര ഭംഗിയായിട്ടുള്ള ബാഗ് അതൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്. ഇപ്പം നമ്മുടെ കയ്യിലൊരു കാർഡ്ബോർഡിൻ്റെ ബോക്സ് ആണെങ്കിൽ അത് മതി, അത് മതി. പക്ഷെ അതാണ് നമ്മുടെ മേക്കപ്പ് പൗച്ച് അല്ലെങ്കിൽ അതാണ് നമ്മുടെ മേക്കപ്പ് ബാഗ്. അല്ലെങ്കിൽ നിങ്ങളുടെ സ്കൂളിലെയോ അതല്ലെങ്കിൽ ഓഫീസിലെയോ ബാഗാണെങ്കിൽ അതിനു വേണ്ടി മാറ്റി വയ്ക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് നിങ്ങൾ ഓരോ പ്രോഡക്ട്സും നിങ്ങൾ മേടിക്കുമ്പോൾ, നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്നത് നിങ്ങൾ മേടിക്കുമ്പോൾ അതനുസരിച്ച് അതിലെന്ത് ചെയ്യുക, കളക്ട് ചെയ്ത് വയ്ക്കുക. അതല്ലാണ്ട് കല്യാണത്തിൻ്റെ ദിവസം വന്നിട്ട് ഓ ഞാൻ ഫൗണ്ടേഷൻ അവിടെ വെച്ചിട്ടുണ്ട്, ഓ ഞാൻ കൺസീലർ ഇവിടെ വെച്ചിട്ടുണ്ട്, അയ്യോ ബ്ലഷ് അവിടെയാണ് വെച്ചിട്ടുണ്ട്, ഇത് പറ്റില്ല. നമ്മളുടെ ഈ ഒരു ബോക്സിലോ അതല്ലെങ്കിൽ ബാഗിലോ കിറ്റിലോ എന്ത് ചെയ്യുക, ഓരോ പ്രോഡക്ട്സും എ ടു ഇസഡ് ഒരു പൊട്ടുണ്ടെങ്കിൽ അതുവരെ നമ്മൾ എന്ത് ചെയ്യുക, കളക്ട് ചെയ്ത് വയ്ക്കുക. ഭയങ്കര ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. അത് മിസ് ഔട്ട് ആകുക, അത് മിസ്സ് ചെയ്യരുത്. ഇങ്ങനെ മിസ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഓ അയ്യോ അത് കാണുന്നില്ലല്ലോ, ഇത് കാണുന്നില്ല, നമ്മൾ ടെൻഷനാകും. നമ്മളുടെ ടെൻഷൻ അനുസരിച്ച് നമ്മുടെ പല ഹോർമോണുകളിലെ ചേഞ്ച് വരും, സ്ട്രെസ്സ് വരും, നമ്മൾ ചെയ്യുന്ന മേക്കപ്പ് ശരിയാകത്തില്ല, പേടി വരും, പല ഇമോഷൻസ് വരും. അപ്പോൾ എന്ത് ചെയ്യുക, ഓരോന്നും വളരെ കൃത്യമായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും ടൈം അനുസരിച്ചിട്ട് സെറ്റ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് മേക്കപ്പ് ആദ്യമായിട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ സ്വയമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ സാധാരണ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് അതല്ലെങ്കിൽ മേക്കപ്പ് അറിയാവുന്ന ഒരു വ്യക്തി എടുക്കുന്നതിനേക്കാൾ കുറച്ച് സമയം കൂടുതലെടുത്തുനിന്ന് വരാം. അപ്പോൾ നിങ്ങളുടെ കല്യാണം അല്ലെങ്കിൽ നിങ്ങളുടെ ഫംഗ്ഷൻ, നിങ്ങളുടെ ഫോട്ടോഗ്രാഫേഴ്സൊക്കെ എപ്പോഴാണ് വരുന്നത്, അതിനേക്കാൾ ഒരു 3 to 4 hours മുമ്പെങ്കിലും നിങ്ങൾ ഓരോ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് പറയാൻ അറിയാവുന്ന അല്ലെങ്കിൽ എനിക്ക് പറയാനുണ്ടായിരുന്ന മേക്കപ്പ് ടോപ്പിക്സ് എന്ന് പറയണത്. ഇതിൽ കൂടുതൽ നമ്മൾ കവർ ചെയ്തത് മേക്കപ്പിൻ്റെ ടോപ്പിക്സ് മാത്രമാണ്. ഞാൻ സ്കിൻ കെയർ കവർ ചെയ്തിട്ടില്ല. അപ്പോൾ സ്കിൻ കെയർ ആണെങ്കിലും ഞാൻ പറയണത് ഇപ്പോൾ ഒരു മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പൊക്കെ അല്ലെങ്കിൽ ഒരു 10-15 minutes മുമ്പൊക്കെ നിങ്ങൾക്ക് ഷീറ്റ് മാസ്ക് ട്രൈ ചെയ്യാം. അതും എന്ത് ചെയ്യുക, ഈ ഷീറ്റ് മാസ്ക് നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ട് ആകും എന്ന് ഉറപ്പ് വരുത്തുന്ന ഷീറ്റ് മാസ്ക് മാത്രം ചൂസ് ചെയ്യുക. അതല്ലാണ്ട് പുതിയതായിട്ടുള്ള ഒരു മേക്കപ്പ് പ്രോഡക്ട്സും നിങ്ങൾ ട്രൈ ചെയ്യരുത്, മസ്റ്റായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഭയങ്കര ലോങ് ആയിരുന്നു എനിക്കറിയാം, പക്ഷേ അത്യാവശ്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ ആഡായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഫോളോ ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും മേക്കപ്പ് ബ്യൂട്ടി റിലേറ്റഡ് ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെയും ചോദിക്കുക, ഇവിടെ കമൻറ്റായിട്ട് അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും അതുവരയ്ക്കും. ബൈ ബൈ, ലവ് യു ഗൈസ്.